യാ ഇബാദല്ലാ അഈനൂനീ എന്ന് വിജനമായ സ്ഥലത്ത്, ഒരാളും രക്ഷിക്കാൻ ഇല്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് ഒരാൾ വിളിച്ചു തേടാമോ എന്നതാണ് പ്രശ്നം. അങ്ങനെ ഒരു ഹദീസ് വന്നിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു ഹദീസ് വന്നിട്ടുണ്ട്. ഇപ്പൊ മൂപ്പര് പറഞ്ഞ കള്ള ഹദീസ് എന്നാണ് അന്ന് മൂപ്പരാക്ക് പറഞ്ഞിട്ടില്ല. അതായത് 2015 പ്രത്യേകം തുടങ്ങിയതാണ്. പ്രസ്തുത റിപ്പോർട്ട്, ആ ഇബാദല്ലാ എന്ന് പറഞ്ഞാൽ ആരാ? മരിച്ചുപോയ ആളുകളോട് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ്. ജീവിച്ചിരിപ്പുള്ളവരോടും ദുആ ചെയ്യുന്നത് ശിർക്കാണ്. മനുഷ്യരല്ലാത്തവരോട് ദുആ ഇസ്തിഗാസ ചെയ്യുന്നത് അതും ശിർക്കാണ്. ആകാശമാവട്ടെ, ഭൂമിയാകട്ടെ, നക്ഷത്രങ്ങളാകട്ടെ, സമുദ്രമാകട്ടെ, കല്ലാകട്ടെ, ഖബറാകട്ടെ, മരിച്ച മനുഷ്യരാകട്ടെ, ജീവനുള്ള മനുഷ്യരാകട്ടെ, ദുആയാണോ അത് അല്ലാഹു അല്ലാത്തവരോട് ചെയ്യുന്നത് ശിർക്കാണ്. അപ്പൊ റസൂലുള്ള ഒരിക്കലും ദുആ യാ ഇബാദല്ലാ എന്ന് പറയുന്നത് അവരോടുള്ള ദുആ ആയിക്കൊണ്ട് ചെയ്യാൻ പഠിപ്പിക്കും എന്ന് വിശ്വസിക്കാൻ നിർവാഹമില്ല. നബി ഒരിക്കലും അത് ചെയ്തിട്ടില്ല, ചെയ്യാൻ പാടില്ല, ചെയ്യുന്നത് ശിർക്കാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഒന്ന്, എന്താണ് ഒന്ന്? ഒന്ന്, പ്രാർത്ഥിച്ചാൽ ശിർക്കുണ്ടോ എന്നാണ് ചോദ്യം. 2012 തൗഹീദ് അനുസരിച്ച് അര മിനിറ്റേ വേണ്ടുള്ളൂ, പ്രാർത്ഥിക്കാൻ പാടില്ല. ജന്നി മലക്കിനെ വെച്ച് അങ്ങനെ ചോദിച്ചാൽ ശിർക്കാണ്. നമുക്കൊരു ബയാൻ ചെയ്ത് പറയാണ്, അത് പ്രാർത്ഥനയല്ല. പ്രാർത്ഥനയാണോ ശിർക്കാണ്. മരിച്ചവരാകട്ടെ, ജീവിച്ചവരാകട്ടെ, കല്ലാകട്ടെ, ഖബറാകട്ടെ, ആരോട് ദുആ ചെയ്താലും അത് ശിർക്കാണ്. എന്നാൽ റസൂൽ അങ്ങനെ യാ ഇബാദല്ലാ, അല്ലാഹുവിന്റെ അടിമകളെ എന്നിങ്ങനെ വിളിച്ചു പ്രാർത്ഥിക്കാൻ റസൂല് പഠിപ്പിക്കുമെന്ന് വിചാരിക്കാൻ കഴിയില്ല. റസൂൽ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ദുആ അല്ല. അടുത്തത്, രണ്ടാമത്തേത്, ഈ റിപ്പോർട്ടിന്റെ സനദ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ മുതൽക്ക് അൽബാനി അടക്കമുള്ള ആളുകൾ വിശകലനം ചെയ്യുകയും അതിന്റെ സനദിന്റെ ന്യൂനത അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇത് നേർക്കുനേരെ നമ്മൾ എടുത്താൽ തന്നെ ഇവിടുത്തെ പ്രശ്നം എന്തുള്ളൂ എന്നറിയോ? ഒരു വിളിച്ചു പ്രാർത്ഥനയല്ല, പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത്, വിജനമായ ഒരു സ്ഥലത്ത് ചെന്നുപെട്ടാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ മണ്ടിയേരിയോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു ശൈലി ഞങ്ങളെ മലപ്പുറം ഭാഗത്തൊക്കെ ഉണ്ട്. ചിലപ്പോൾ ആ വാക്കിന് പകരം വേറെ വാക്കായിരിക്കും വേറെ സ്ഥലത്ത് ഉണ്ടാകുക. ഇത് ആരോടാ? മരിച്ചുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? അല്ല, എന്റെ വിളി കേൾക്കുന്നിടത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അത് കേട്ട് എന്നെ സഹായിക്കട്ടെ എന്നുള്ള നിലക്കാണ്. അത് ശിർക്കിലേക്ക് പോകുന്ന വിളിയല്ല. ശിർക്കിലേക്ക് പോകുന്ന വിളിയല്ല. മണ്ടിയേരിയോ എന്ന് പറഞ്ഞാൽ അതിന്റെ ഹുക്കും എന്താ? ഓടി വരണേ എന്ന് പറഞ്ഞാൽ ജായിസല്ലേ? അവർ സാധാരണ വിളിയുള്ളൂ. ഇപ്പോ അനസുമുസിയാര് പറഞ്ഞ എന്താ അറിയോ? ശിർക്കിലേക്ക് പോകുന്ന വിളിയല്ല എന്ന് പറഞ്ഞത് മണ്ടിയേരിയോ എന്നുള്ള വിളിനെ പറ്റിയാണ്. അത്രേമാൻ ചോദിച്ചത് വിജനമായ സ്ഥലത്ത് മണ്ടിയേരിയോ എന്ന് പറഞ്ഞ അതിന്റെ ഹുക്കും എന്താണാ? അല്ലല്ലോ. അത്രേമാൻ ചോദിച്ചത് വിജനമായ സ്ഥലത്ത് യാ ഇബാദല്ലാ അഈനൂനി എന്ന് ജിന്നാകട്ടെ മലക്കാകട്ടെ എന്നെ സഹായിക്കുന്നു വിചാരിച്ചാൽ അതിന്റെ ഹുക്കും എന്താണാ ചോദിച്ചത്? അത് ശിർക്കിലേക്ക് പോകുന്ന വിളിയല്ല. ഹദീസിനെ നേർക്കുനേരെടുത്താ തന്നെ അതിന്റെ ചില ന്യൂനതകൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന് മൂപ്പര് പറഞ്ഞു. പക്ഷെ കള്ള ഹദീസ് മൂപ്പര് പറഞ്ഞില്ല. കള്ള ഹദീസ് എന്ന് പറഞ്ഞ ദുർബലമായ ഹദീസുകളെ കൂട്ടത്തിൽ ഏറ്റവും മോശമായത് റസൂൽ തന്റെ പേരിൽ കെട്ടി ഉണ്ടാക്കിയ ഹദീസ് എന്നാണ്. ഈ ക്ലിപ്പൊക്കെ കണ്ടിട്ടാണ് ഇപ്പോ നമ്മളെ അയസലി വിചാരിച്ചത് ഓ തൗഹീദ് മാറിപ്പോയിട്ടോ, പൊളിഞ്ഞു പോയിട്ടോ. കേട്ടോളി അദ്ദേഹം പറയുന്നത്, വീണ്ടും കേട്ടോളി. ഇത്ര മാത്രമാണ് ആ റിപ്പോർട്ടിലുള്ളത്. ഇനി അതിന്റെ സനദിന്റെ വിശദാംശത്തിലേക്ക് പോകാതെ തന്നെ അത് എടുത്താൽ ഇത്രേ അതിലുള്ളൂ. അതിലൊരു അപാകത ഒരാൾക്കും കാണാൻ കഴിയില്ല. ഒരപാകതയില്ല. അപ്പൊ അങ്ങനെ വിളിക്കാം, ആ വിളിക്കൊരു കുഴപ്പമല്ല. നമ്മൾ പറഞ്ഞ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നാ. വിജനമായ സ്ഥലത്ത് എന്നാ നിങ്ങൾ ഇപ്പൊ നമ്മള് യാ ഇബാദല്ലാ എന്ന് വിളിക്കാൻ പാടുണ്ടോ? പാടില്ല. കാരണം ഹദീസ് ലൈഫാണ്. ലൈഫായ ഹദീസ് കൊണ്ട് അമൽ ചെയ്യൽ ഹറാമാണ്. അതുകൊണ്ട് യാ അല്ലാ എന്നാണ് വിളിക്കേണ്ടത്. മണ്ടി അരിയോ നല്ല വിളിക്കേണ്ടത്. യാ റഹ്മാൻ എന്നാ വിളിക്കേണ്ടത്. യാ ഇബാദല്ലാ എന്ന് വിളിക്കാനേ പാടില്ല. എന്നിട്ട് മൂപ്പര് പറയാൻ ഇപ്പോ കള്ള ഹദീസും പഠിച്ച് വിജനമായ സ്ഥലത്ത് ചെന്നിട്ട് ജിന്നിനെ വിളിക്കാൻ വേണ്ടി കള്ളത്തരം പറഞ്ഞിട്ട് മുഹദ്ദിങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ? ആരാ കൊണ്ടുപോണത്? ശിർക്കിലേക്ക് പോകുന്ന വെളിയല്ല, അതിലൊരപാകതയും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരാപ്പ ജിന്നിനെ വിളിക്കാൻ കൊണ്ടുപോണത്?
കേട്ടോളിങ്ക, ഇതൊക്കെ ആധുനിക സൗകര്യങ്ങളുള്ള കാലത്ത് അതൊക്കെ പ്രസംഗിച്ചാൽ മറക്കും ആളുകളെ. അസമൂല്യർ പണ്ട് പറഞ്ഞില്ലേ, വാമൊഴിയും വരമൊഴിയും, വാമൊഴി കാത്തിലങ്ങ് മാഞ്ഞു പോവും, വരമൊഴി സ്ഥിരപ്പെടും, അതുകൊണ്ട് പരിഭാഷ വിട്ടുവിടാ. ഏയ് അന്ന മാതിരി അപ്പൊ ഇതിപ്പോ വാമൊഴിയല്ലത്, വാമൊഴി ആണെങ്കിലും വരമൊഴി പോലെ ഇവിടെ രേഖ ഉണ്ട്, തീർന്നിട്ടില്ല, മുമ്പ് വിശദീകരിക്കണ്ടേ. കേട്ടോളി, അപ്പൊ ഇങ്ങനെ വിജനമായി കിടക്കുന്ന സ്ഥലത്ത് നമുക്കറിയോ അവിടെ ആരെങ്കിലും മനുഷ്യന്മാരും ഇല്ല, അവിടെ ജിന്നുകൾ മാത്രമേ ഉള്ളൂ. അപ്പം വിജനമായി കിടക്കുന്നിടത്ത് ഇത് ജിന്നാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ട് അത് ജിന്നിനോടുള്ള പ്രാർത്ഥനയാണ്, അപ്പൊ അങ്ങനെ ചെയ്യുന്നത് ശിർക്കാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ജിന്ന് അവിടെ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയില്ല എന്ന് പറയാൻ പറ്റുമോ? ആർക്കാണ് ജിന്നുള്ള സ്ഥലം നേടത്ത് എന്ന് നിർണയിക്കാൻ പറ്റുക? പൊതുവെ അവര് ഇന്നിടങ്ങളിലൊക്കെ ഉണ്ടാവാം എന്നുള്ള ഒരു നിലപാടല്ലാതെ, ഇപ്പൊ സൗദി അറേബ്യയിൽ മനുഷ്യൻ താമസിക്കുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് താമസിക്കുന്ന സ്ഥലം, വീട്, വീട് നമ്പർ, അതേപോലെ തന്നെ പിന്നെ ഫ്ളാറ്റുകള്, പിന്നെ ബാച്ചിലേഴ്സ് ഫാമിലികള്, വില്ലേജ്, പിന്നെ കോട്ടേജുകള്, അതേപോലെ കൊട്ടാരങ്ങള്, ഇതൊക്കെ ഉള്ള സ്ഥലങ്ങള് എവിടെയെന്നുള്ളതൊക്കെ മാർക്ക് ചെയ്ത് കാണിക്കാൻ പറ്റും. മറ്റേത് ആർക്കെങ്കിലും കൂടെ കാണിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അത് ഇന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടുന്ന് ഇങ്ങനെ വിളിച്ചാൽ അത് അവർ തന്നെയാണ് എന്ന് ഒരു തീരുമാനത്തിലെത്തിയിട്ട് ഇത് അവരോടുള്ള തേട്ടവുമാണ്, അതുകൊണ്ട് അത് ശിർക്കുമാണ് എന്ന് പറയുന്നതിന് എന്തില്ല, യാതൊരു അടിസ്ഥാനവും യഥാർത്ഥത്തിലുള്ള ഇത് അവരോടുള്ള പ്രാർത്ഥന അല്ല അല്ല എന്നാണ് ഞാൻ തീർത്ത് പറയുന്നത്. തീർത്ത് പറഞ്ഞു, അപ്പൊ ആ തീർത്തിന് പോകുമ്പോൾ പിന്നാക്കം പോയി. അതപ്പെട്ട പ്രശ്നം 2011 വന്നപ്പോ അന്ന് 2009 തീർത്ത് പറഞ്ഞു പ്രാർത്ഥന അല്ല അല്ല എന്ന് ഞാൻ തീർത്ത് പറയാണ്, അതുകൊണ്ടത് ശിർക്കുമല്ല. ഇപ്പൊ പറഞ്ഞത് പ്രാർത്ഥന ആണ് ആണ്, അതുകൊണ്ടത് ശിർക്കുമാണ്, അല്ല എന്ന് പറഞ്ഞാൽ പുറത്താക്കുന്നു. ഏയ് അന്നെങ്ങാനും ഞാനിത് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ അദ്ദേഹം അന്ന് പറഞ്ഞ ഞാനിപ്പോഴും പറയണത് കണ്ടോ, ഞാൻ പുറത്ത്. മൂപ്പൻ അന്ന് 2009 സലഫി പറഞ്ഞ അതേ വാക്ക് ഞാൻ പറയണു, അതിൽ പ്രാർത്ഥന ഇല്ല ഇല്ല, പുറത്താക്കുന്നു. കേട്ടോളി. പിന്നെ ഇവിടെ ഇബാദല്ലാ എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു വിഭാഗം മാത്രമാണ് എന്ന് പരിമിതപ്പെടുത്താൻ ഒരു റിപ്പോർട്ട് അങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ വേറെ ഇബാദല്ലാ എന്ന് പറഞ്ഞ പദപ്രയോഗം അള്ളാന്റെ അടിമകളെ എന്ന് പറഞ്ഞാൽ അത് ഇവര് മാത്രമാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പരിമിതപ്പെടുത്താൻ കഴിയില്ല എന്നാണ്. മലായികത്താണ് എന്ന് വന്ന റിപ്പോർട്ടുകളുണ്ട്, ജിന്നും അതിൽ ഉൾപ്പെടും എന്ന റിപ്പോർട്ടുകളുണ്ട്. അറിയാത്ത മനുഷ്യന്മാരെ ഉദ്ദേശിച്ചുകൊണ്ടും യാ ഇബാദല്ലാ എന്ന് വിളിക്കാം എന്നതിലും പക്ഷാന്തരം ഇല്ല എന്നർത്ഥം. ആ ഒരു ഉദ്ദേശത്തിലാണ് പിന്നെ ഇങ്ങനെ ഒരു ശബ്ദവും കേൾക്കുന്നില്ല, ഒരാളും കാണുന്നുമില്ല, വിജനമായ ഒരു സ്ഥലമാണ്, അവിടെ വെച്ചിട്ട് യാ ഇബാദല്ലാ അഴിനൂനി, അള്ളാഹിന്റെ അടിമകളെ എന്നെ സഹായിക്കി എന്ന് പറഞ്ഞ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാളിൽ നിന്ന് സഹായം ചോദിക്കുന്നത് ഒരു തെറ്റുമില്ല. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്റെ വിളി കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കുക എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതിൽ ശിർക്ക് വരുന്നില്ല എന്നർത്ഥം. അപ്പൊ ആരൊക്കെ പെടുക? ജിന്ന് പെടുവോ? പെടും. മലക്ക് പെടുവോ? പെടും. ജിന്ന് മാത്രാണെന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ട് ഉണ്ട് എന്നാണ് ഇതുവരെ മുമ്പിലേക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഷൗക്കാനിന്റെ വ്യാഖ്യാനത്തിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞ അനസ് മൗലവി രക്ഷപ്പെട്ടിരിക്കുക. അപ്പൊ ജിന്ന് പെടും, മലക്ക് പെടും, ആര് പറഞ്ഞു? ത്രേമാ സലഫി പറഞ്ഞു. മൂപ്പര് പോക്കറ്റ് എന്ന് പറഞ്ഞല്ല, ഈ ഹദീസിന്റെ വ്യത്യസ്ത റിപ്പോർട്ടുകൾ മൂപ്പര് പറയാണ്. ചില റിവായത്തുകളിൽ ജിന്നുന്നുണ്ട്, ചില റിവായത്തിൽ മലക്കുന്നുണ്ട്, ചിലതിൽ ജിന്നും മലക്കും പെടുന്നുണ്ട്. ഇപ്പോഴോ അങ്ങനെ ആര് പറഞ്ഞു? അവിടെ മനുഷ്യന് മാത്രമേ ഉദ്ദേശിക്കാൻ പാടുള്ളൂ എന്നാണ് ഇപ്പൊ പറയണത്. എന്നാ അന്നത് പറഞ്ഞിട്ടില്ലല്ലോ. മൂപ്പര് അപ്പറഞ്ഞെടുത്താ നമ്മളില്ലത് ഇപ്പോഴും. അതിൽ ശിർക്ക് വരുന്നില്ല, കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സഹായമുള്ളൂ. പിന്നെ മൂപ്പര് അയസനിക്കൊരു ഏണി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്താ? കാണാത്ത മനുഷ്യരെ ഉദ്ദേശിച്ചുകൊണ്ടും അങ്ങനെ വിളിക്കാം. കാണാത്ത മനുഷ്യൻ തന്നെ ഖുറാഫികളെ റിജാലുൽ ഗൈബ്. ഏയ് വേണമെങ്കിൽ ഓൾക്ക് അങ്ങനെ വ്യാഖ്യാനിക്കുക. അതൊക്കെ വിചാരിച്ചിട്ടാവും ഇപ്പോ വല്ല ക്ലിപ്പ് കണ്ടുവെച്ചിട്ടുണ്ടാവും ഇപ്പോ അയസനിയും കൂട്ടരും നിങ്ങള് വരിയതും കൊണ്ട് ഇൻഷാ അല്ലാ. അപ്പോ ഈ മൂവർ സംഘത്തിന്റെ നേതാവ് ഹദീസ് വിശദീകരിച്ചത് അങ്ങോട്ട് കണ്ടത്. ഇനി ഇസ്ലാഹിൽ വന്നത് ശിർക്കാണെന്നല്ലേ ഇപ്പൊ മൂവാറ്റുപുഴയിൽ ചോദിച്ചു. ഇസ്ലാഹിൽ 2007 ഏപ്രിൽ എഴുതിയത്, അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയത് ശിർക്ക്, ഇസ്ലാഹിൽ വന്നത് ശിർക്ക്, ഞങ്ങളത് തുറന്നു പറയുന്നു. പിന്നെ ആ പറഞ്ഞ കൂട്ടത്തിൽ ഇബ്നു കസീറിൽ മാത്രമല്ല അൽഇസ്ലാഹിലും എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അൽഇസ്ലാഹിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അൽഇസ്ലാഹിലെ പദപ്രയോഗത്തിൽ വന്നിട്ടുള്ള തെറ്റ്
അല്ലിസ്ലാഹിൽ അത് എഴുതിയിട്ടുള്ള വ്യക്തി തിരുത്തിയത് അതിൻ്റെ ശേഷമുള്ള ലക്കത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതും കൂടിയാണ് വായിച്ചാൽ അല്ലിസ്ലാഹിലുണ്ട് എന്നുള്ള പ്രശ്നം അവിടെ അവസാനിക്കും. ആ ലേഖനം എഴുതിയ ആൾ തന്നെ അതിനെ തിരുത്തും എഴുതിയിട്ടുണ്ട് എന്നർത്ഥം. കണ്ടോ, അല്ലിസ്ലാഹിൽ പദപ്രയോഗത്തിൽ വന്ന ചെറിയൊരു തെറ്റായിരുന്നു, അത് തിരുത്തും ചെയ്തു, വായിച്ചാൽ ക്ലിയർ ആയി. ഇപ്പൊ പറഞ്ഞെന്താ, പാച്ചയായ ശിർക്ക്, എന്റെ എനിക്കതിലെ കുറ്റപത്രത്തിൽ നാലാമത്തതാ, 2007 ഏപ്രിൽ മാസത്തിലെ ഇസ്ലാഹിലൂടെ ശിർക്കൻ വാദം എഴുതി പ്രചരിപ്പിച്ചു. അപ്പൊ അത് അത് ശിർക്കില്ല, അത് ചെറിയ പദപ്രയോഗത്തിൽ ചെറിയ തെറ്റുണ്ടായിരുന്നു, അത് ഇവിടുത്തെ ലക്കത്തിൽ തിരുത്തും ചെയ്തു, ആ പ്രശ്നം കഴിഞ്ഞു. ഇവിടെ ചോദ്യം എന്തിനെ പറ്റിയാ, യാ ഇബാദല്ലാഹിനൂനി, അതെന്താ ഇസ്ലാഹിയായിട്ട് ബന്ധം? ഇസ്ലാഹിൽ എഴുതിയത് യാ ഇബാദല്ലാഹിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ പറഞ്ഞെന്താ, ഇസ്ലാഹിൽ എഴുതിയത് വേറെ, യായ് ബാദല്ല വേറെ, ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാണെന്ന് അപ്പൊ പറയണേ. ഒന്ന് പറഞ്ഞു കൊടുക്ക, മൂവാറ്റുപുഴയിൽ നിങ്ങൾ വിചാരിച്ചത് ഞങ്ങൾ പറയില്ലാന്നല്ലേ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആദർശം വളരെ കൃത്യമായി പറഞ്ഞു, അത് പറഞ്ഞു. ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഞങ്ങൾക്ക് തിരിഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് തിരിഞ്ഞെന്ന് നിങ്ങൾക്ക് തിരിഞ്ഞത് നിങ്ങൾ തിരിയാതാക്കുകയാണ്. ഇത് നിങ്ങളുടെ സെൻസിങ്, നിങ്ങളുടെ സെൻസിങ്. ഈ സെൻസിങ് ഏതാണ് സെൻസിങ് എന്ന് ഓർമ്മയുണ്ടോ? ഈ സെൻസിങ്ങിന്റെ പ്രത്യേകത നമ്മളുടെ ഈ കുന്നത്തേരി സംവാദത്തെ കുറിച്ച് റിപ്പോർട്ട് വന്ന സെൻസിങ് ആണ്. ഈ സെൻസിങ് 24 February 2009 ഈ സെൻസിങ്ങിൽ എഴുതുകയാണ്, ഹനീഫ് കായക് ജിന്നിനെ വിളിച്ച് സഹായം തേടാൻ പറ്റില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞ ഹനീഫ മൗലവി ജിന്നി സ്പെഷ്യലിസ്റ്റുകളായ ജബ്ബാർ കോക്കസിനെ ഒന്നടങ്കം മുശരിക്കാക്കി എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. ഈ ജിന്നിനോട് തേടൽ ശിർക്കാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളെ ധൈര്യം. പക്ഷേ ഇപ്പോ അത് നിങ്ങളോട് മറന്നുപോയി. ഞങ്ങൾ അവിടെ പറഞ്ഞത് തക്ബീർ തൊഴിലാളികൾ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുക. ഞങ്ങൾ പറയുന്നു ഈ ഇസ്ലാഹ് മാസികയിൽ വന്നത് അത് ശിർക്കാണ്, അത് ശിർക്കാണെന്ന് ഞങ്ങൾ എഴുതി. ഇനി അയാൾ മുശരിക്കാണോ ഇയാൾ മുശരിക്കാണോ, അങ്ങനെ ആളെ മുശരിക്കാക്കലല്ല ഞങ്ങളുടെ പണി. കണ്ടോ, 2007 മുതൽ 2012 വരെയും അതിൽ ശിർക്കില്ല, ശിർക്കില്ല, എവിടെ ശിർക്ക് എന്ന് പറഞ്ഞ ആളുകളെ 2012 ജൂണിൽ 2012 അദ്റഹ്മാൻ സലഫിന്റെ പുതിയ തൗഹീദുമായി വാദപ്രതിവാദത്തിന് പോയി. കണ്ടോ, യാ ഇബാദല്ല 2004 ചോദിച്ചപ്പോ മുസ്ലിയാക്കന്മാരെ മുഖം വാടുന്നത് നിങ്ങൾ നേരത്തെ കണ്ടു, വയർത്ത് കുളിച്ച് ബേജാറായി എ പി മുഹമ്മദ് സിയാർ കാന്തവർ അന്തം വിട്ട് പൊന്തമ്മക്കേറിയിരിക്കണേ കണ്ടു. എന്നാ ഇപ്പൊ കണ്ടോ, മുസ്ലിയാക്കന്മാരെ മുഖം തെളിഞ്ഞു. വീണ്ടും വീണ്ടും ചോദ്യങ്ങളാ, എന്താ കാരണം? ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചു. സുഹൃത്തുക്കൾ, ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാന്ന് പറഞ്ഞാൽ എന്തായിരുന്നത് നിങ്ങൾ? ഇത് ആരൊക്കെ ശിർക്കിലേക്ക് പോയി? ഇമാം അഹമ്മദ് ശിർക്കിലേക്ക് പോയി, ഇമാം ബൈഹഖ് ശിർക്കിലേക്ക് പോയി, ഇമാം തബറാനി ശിർക്കിലേക്ക് പോയി. ഞാൻ ഇമാം അഹമ്മദ് മുശ്രിക്കാന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇമാം അഹമ്മദ് ചെയ്തത് ശിർക്കാണ് എന്ന് പറയാം. അടുത്ത തലമുറ പറയും ഇമാം അഹമ്മദ് മുശ്രിക്കല്ലേ, അയാളെ മുസ്നദ് സ്വീകരിക്കാൻ പറ്റുമോ? 20,000 ഹദീസുള്ള ഇമാം അഹമ്മദിന്റെ മുസ്നദ് അഹ്ലു സുന്നത്തിന്റെ വലിയൊരു ഹദീസ് ഗ്രന്ഥാണ്. ശിർക്കുള്ള ആളെ ഹദീസ് സ്വീകരിക്കാൻ പറ്റുമോ? ഏത് സാധാരണക്കാരനും അറിയില്ലേ. പിന്നെ ഇമാം ബൈഹഖി പറയുന്നു ഇതനുസരിച്ച് പ്രവർത്തിക്കാം, അങ്ങനെ സാലിഹ്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥങ്ങൾ 3 സുനനുൽ കുബ്രയുണ്ട്, സുനനുൽ സുഗറയുണ്ട്, ശുഅബുൽ ഈമാനുണ്ട്, 4 ബൈഹഖിയുടെ അല്ലാദാബും ഉണ്ട്. ഈ 4 ഹദീസ് ഗ്രന്ഥം സ്വീകരിക്കാൻ പറ്റൂല, അടുത്ത തലമുറ പറയും. പിന്നെ പറയും തബറാനി പറഞ്ഞിരിക്കുന്നു ഈ ഹദീസ് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഈ ഹദീസിൽ പറഞ്ഞ ആശയം. അപ്പൊ തബറാനിന്റെ മുഅ്ജമുൽ കബീർ പറ്റൂല, മുഅ്ജമുൽ സഗീർ പറ്റൂല, മുഅ്ജമുൽ ഔസത്ത് പറ്റൂല, അടുത്ത തലമുറ ഒക്കെ തള്ളും. ആരൊക്കെ തള്ളുങ്ങൾ? തനിച്ച ഹദീസ് നിഷേധത്തിലേക്കാ പോണത്. ഇതിപ്പോ ശിർക്കാന്ന് പറഞ്ഞാൽ എന്താ? ആരൊക്കെ മുശ്രിക്കാവും സുഹൃത്തുക്കളെ? ഇമാമു സുന്ന അഹമ്മദ് ബിൻ ഹംബൽ ശിർക്കിലെത്തി, ബൈഹഖി ഇമാം ശിർക്കിലെത്തി എന്ന് പറയാൻ പറ്റുമോ? ചെറുക്കായ കാര്യമല്ലേ നമ്മൾ പറയേണ്ടുള്ളൂ. ഇപ്പൊ മുസ്ലിയാക്കന്മാര് പല ഇസ്തിഖാസന്റെയും പിന്നെ പാട്ടും ബെയ്ത്തും ഒക്കെ കൊണ്ടുവരും, ഇമാം അസ്കലാനി ഇങ്ങനെ പാടിയിട്ടില്ലേ, ഇമാം അബൂ ഹനീഫ അങ്ങനെ പാടിയിട്ടില്ലേ. ആ പാട്ടും ബെയ്ത്തും ഒന്നും നമ്മൾ സ്വീകരിക്കലില്ല. ഒന്നുകിൽ അവരെ പേരിൽ ഉണ്ടാക്കിയ ബെയ്ത്ത്, അല്ലെങ്കിൽ വെറും കവിഭാവന, അത്യുക്തികളും അതുപോലെ തന്നെ അതിശയോക്തികളും ഒക്കെ വന്ന് കാവ്യഭാവന ഉണ്ടാകും. അവരാരും തന്നെ ഇസ്തിഖാസ ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ ഇത്ര കാലം പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്തായി, ഇതിൽ പ്രാർത്ഥന ഉണ്ട് എന്ന് വന്നാൽ മുസ്യാക്കന്മാർക്ക് നല്ല കോളായി. മുസ്യാക്കന്മാർക്ക് ഇപ്പൊ ഇസ്തിഖാസക്ക് നല്ല തെളിവായി. എന്താ തെളിവ്? അതിൽ പ്രാർത്ഥന ഉണ്ട്. പ്രാർത്ഥന ഉണ്ടെങ്കിൽ അതീസ് ലൈഫ് ആണെങ്കിൽ പോലും ഇമാം അഹമ്മദ് ചെയ്തിട്ടില്ലേ, ഇമാം ബൈഹഖ് ചെയ്തിട്ടില്ലേ എന്നും പറഞ്ഞിട്ട് മുസ്ലിയാക്കന്മാർ, അതാ പയസിനിന്റെ സന്തോഷം. നിങ്ങളിങ്ങോട്ട് വരും, മൂവർ സംഘത്തിന്റെ വ്യതിയാനം മുജാഹിദ് പ്രസ്ഥാനത്തിന് മേൽ അടിച്ചേൽപ്പിച്ചിട്ട് നിങ്ങളെ ഹുറാഫാത്ത് ഇവിടെ അരക്കെട്ടറപ്പിക്കാന്നാ വിചാരിക്കണത്? നടക്കൂല.
ഇനി സുഹൃത്തുക്കളെ, ഇബാദത്തിനെ പറ്റി ചോദിച്ചപ്പോ അബ്ദുറഹ്മാൻ സലഫി ഇത്രയേറെ വിശദീകരിച്ചിട്ട് മൂപ്പർക്ക് പൂതി തീർന്നില്ല. മൂപ്പർ ആചരാ സംഭവത്തിലേക്ക് പോവുകയാണ് കേട്ടോളി. അതിന്റെ ശേഷമുള്ള ലക്കത്തിൽ അവിടുന്ന് ഇറങ്ങി നേരെ മറുവന്റെ അടുക്കലേക്ക്, എന്റെ മുകളിൽ അവിടെ ഒന്നും കാണുന്നില്ല. അവിടുന്ന് ഇറങ്ങി നേരെ മറുവന്റെ അടുക്കലേക്ക് അവിടെ ചെന്ന് നോക്കി, അവിടെയില്ല ചുറ്റുപാട്. ഈ ഒന്നുകൂടി ഞാന് പിന്നെ ഈ കാര്യം ക്ലിയർ ആകാൻ വേണ്ടി പറയാം. ഹാജറ ബുഖാരി ഉദ്ധരിച്ച ഹദീഫ, ഹാജറ ബീവി ഇങ്ങനെ ഇസ്മായില് വെള്ളത്തിന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഉള്ള വെള്ളം തീർന്നിട്ട് വെള്ളം തേടി പോവുക, അങ്ങോട്ടൊന്ന് ഓടി സൊഫന്റെ മുകളിൽ, അവിടെ ഒന്നും കാണുന്നില്ല. അവിടുന്ന് ഇറങ്ങി നേരെ മറുവന്റെ അടുക്കലേക്ക് അവിടെ ചെന്ന് നോക്കി, അവിടെയില്ല ചുറ്റുഭാഗം നോക്കി ആരും കാണുന്നില്ല. കുട്ടിന്റെ അടുക്കലേക്ക് ഒന്ന് വരും, പിന്നെ അങ്ങോട്ട് ഓടും, പിന്നെ ഇങ്ങോട്ട് ഓടും. ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ, ഒന്നും കാണുന്നില്ല. പെട്ടെന്നൊരു ശബ്ദം കേട്ടു, പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടപ്പോ ഹാജറ പറഞ്ഞു, അഖിസ് അഖിസ് ഇൻകാന ഇൻദക ഖൈർ. ആ ശബ്ദത്തിനോടായിട്ടാണ്, നിന്റെ അടുക്കൽ വല്ല ഖൈറും ഉണ്ടെങ്കിൽ ലേശം വെള്ളം തന്ന് ഇന്നൊന്ന് സഹായിക്കണം, ഈ കുട്ടി ദാഹിച്ച് പരവശനായി കിടക്കുകയാണ്. പിന്നെ ആ ശബ്ദത്തിന്റെ നേരെ തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കുമ്പോ മലക്ക് ജിബ്രീൽ, അതാ ഇതിന്റെ കുളമ്പ ഇത് കാലടി വന്നിടത്ത് അവിടുന്ന് പിന്നെ വെള്ളം വരുന്നു, ഉറവ വരുന്നു. അപ്പൊ ജിബ്രീലിനോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവായിട്ട് ഇത് എടുക്കാമോ? എന്നാ ഇതിന് മഹാത്മാക്കളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവ് കണ്ടോ? ആഹിസ് അവിടെ ഉദ്ദേശിച്ചത് ആരെയാ? അഹിസ് എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ മഹാത്മാക്കളെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് യാഥാസ്ഥികരായ ചില പണ്ഡിതന്മാര് ഇതും തെളിവിന് ഉദ്ധരിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അവിടെ ഹാജറയുടെ അഹിസ് എന്നത് ആരെങ്കിലും ആവാം, ആരാണെങ്കിലും ശരി, ഇരിക്കുവിടുന്ന് വെള്ളം കിട്ടണം, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആ ശബ്ദത്തിന്റെ നേരെ അവിടുന്ന് തിരിഞ്ഞിട്ടൊന്നും പറയേണ്ടതില്ലല്ലോ. ഇവിടെ തന്നെ ഇരുന്നിട്ട് മരിച്ചവരോട് ചോദിക്കാനാണെങ്കിൽ ചോദിച്ചാൽ മതിയല്ലോ. പിന്നെ ജിന്നിന്റെ സഹായം കിട്ടാൻ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് മാത്രമേ ജിന്നിന്റെ സഹായം കിട്ടുള്ളൂ എന്നാണോ സഹായം കിട്ടുമെന്ന് പറയുന്ന ആളുകളുടെ വിശ്വാസം? അതിലും അർത്ഥമില്ലാത്തതാണ്. അപ്പൊ ആ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ മരിച്ചുപോയ മഹാത്മാക്കളോട് സഹായം തേടുന്നതിനുള്ള തെളിവല്ല. മരിച്ചുപോയ ആളുകളോടോ ജീവിച്ചിരിപ്പുള്ള ആളുകളോടോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടോ ദോഷബാധയെ ഭയന്നുകൊണ്ടോ എന്തെങ്കിലും ആവശ്യപ്പെടുന്ന, പ്രാർത്ഥിക്കുന്ന, സഹായം തേടുന്ന, അതാണ് ശിർക്ക്. അത് ഇതിൽ വരുന്നില്ല എന്നാണ്. അപ്പൊ ഹാജറ സംഭവം മൂപ്പർ ഉദ്ധരിച്ചപ്പോ എന്തിനാ യായ്ബാദല്ല ഒന്നുകൂടി ക്ലിയർ ആകാൻ വേണ്ടി. എന്താ അത് രണ്ടും തമ്മിൽ അടുപ്പെന്താ? യായ്ബാദല്ലയിൽ ജിന്നും മലക്കുമാണ്, ഇവിടെ മലക്കാണ്. രണ്ടും അങ്ങോട്ട് കാണൂല, അങ്ങോട്ട് കാണും. അല്ലെങ്കിൽ ഇപ്പൊ ഈ ആചരാ സംഭവം അയാൾ ചോദിച്ചിട്ടില്ലല്ലോ, ചോദിച്ചോ? അബ്ദുറഹ്മാൻ ആചരാ സംഭവം ചോദിച്ചിട്ടില്ല, യായ്ബാദല്ലേ ചോദിച്ചിട്ടുള്ളൂ. യായ്ബാദല്ല ചോദിച്ചപ്പോ ആചരാ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് മൂപ്പര് പറയാണ് ഇതിന് ശിർക്ക് വരൂല. അപ്പൊ ആചരാ സംഭവത്തിലും ശിർക്കില്ല, യായ്ബാദല്ലയിലും ശിർക്കില്ല. ഇപ്പൊ അതൊക്കെ പോയി, ജിന്നെ മലക്കെന്ന് വിചാരിച്ച ശിർക്ക. ആ 2012 പുതിയ തൗഹീദ്, എന്തിനാ ഈ തൗഹീദ് മാറ്റിയത്? ഈ പറഞ്ഞിടത്തുന്ന ഖദ്റമാ സലഫി പോയി, ഈ ക്ലിപ്പ് ഇറക്കുള്ള സീഡി പിൻവലിക്കണം, പിഞ്ഞ് പിൻവലിച്ചിട്ട് മൂപ്പുരു പിഞ്ഞ് തൗബായിയണം, ജിദ്ദ ഇസ്ലാഹി സെന്ററും തൗബായിയണം അവിടെ കള. കാരണം അവരിറക്കിയ സീഡിയാണ്, ഇപ്പോഴും സീഡി പിൻവലിച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, ആ ചോദ്യത്തിന് ഇപ്പൊ പുതിയ തൗഹീദ് അനുസരിച്ച് എന്തുള്ളൂ? വിജനമായ സ്ഥലത്ത് വെച്ച് ജിന്നാകട്ടെ മലക്കാകട്ടെ എന്നെ സഹായിക്കുമെന്ന് വിചാരിച്ചാൽ അതിൽ ശിർക്കുണ്ടോ? ജിന്നോ മലക്കോ വിചാരിച്ചാൽ ശിർക്കാണ്, മനുഷ്യരേന്ന് വിചാരിച്ചാൽ ശിർക്കല്ല. ഉത്തരം കഴിഞ്ഞ് എന്നാ ഇത്രയൊക്കെ പറഞ്ഞ് എന്തിനാ? ഇതാ സലഫി ഉലമാക്കളെ മറുപടിയാണ്. ആ ഹദീസിനെ സംബന്ധിച്ച് ആ ഹദീസ് മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവാക്കിയ ഖുറാഫികൾക്ക് സലഫി ഉലമാക്കൾ കൊടുത്ത മറുപടി, അത് മരിച്ചവരെ വിളിക്കാൻ തെളിവല്ല, അത് ജീവനുള്ളവരെയാ വിളിക്കണത്. അത് ഗായിബീങ്ങൾ എവിടെയോ ഉള്ള ആളുകളെ വിളിക്കലല്ല, അവിടെ തന്നെ ഹാജരുള്ള ഹാന്തരീങ്ങളോടാണ് സംസാരിക്കുന്നത്. ആ ചോദിക്കുന്നത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യമല്ല, അവരെ മലക്കുകൾക്കോ ജിന്നുകൾക്കോ അവരെ കൈവപ്പെട്ടതാ ചോദിക്കുന്നത്. അതെന്നെ അനുസ്മരണി പറഞ്ഞ് ജിന്നുണ്ടെങ്കിൽ ജിന്നു കേട്ടോട്ടെ, മലക്കുണ്ടെങ്കിൽ മലക്കും കേട്ടോട്ടെ. അതിന് ശിർക്കില്ല, അഭൗതികതയില്ല, കാര്യകാരണ ബന്ധത്തിന് അതീതമില്ല. അങ്ങനെ ഒരു പുതിയ തൗഹീദ് ഇപ്പൊ കൊണ്ടുവന്ന എന്തിനാ സുഹൃത്തുക്കളെ? അകത്ത് നിൽക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, പുറത്തു പോകേണ്ട ആളാ, പുറത്തു പോകേണ്ട ആള് അകത്ത് നിൽക്കാൻ വേണ്ടി സംഘടന പിടിക്കണം. സംഘടന പിടിക്കാൻ ഇപ്പൊ എന്താ വഴി? തൗഹീദ് ശിർക്കുന്നതിന് ഉപയോഗിക്കുക. അങ്ങനെ 2011 ഓഗസ്റ്റിൽ കെഎൻഎമ്മിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോണതിന്റെ 2 മാസം മുമ്പ് സി ഡി ടവറിൽ ഒരു ഗ്രൂപ്പ് മീറ്റിംഗ്. ആരൊക്കെയാ പങ്കെടുത്തത്? നൂറിഷണ്ട്, നാണിയാജി ഉണ്ട്, അബ്ദുൽ ഖാദിറാജി ഉണ്ട്, എർഞ്ഞിക്കല്, അത്രയും സലഫി വിളിച്ച മീറ്റിംഗാ.
ആ ഗ്രൂപ്പ് മീറ്റിംഗിൽ വെച്ച് ഇവർ തീരുമാനിക്കണം ജിന്ന് വിഭാഗം എന്നൊരു വിഭാഗം പ്രഖ്യാപിക്കുക, എന്നിട്ട് ഓലെ അങ്ങോട്ട് ഒരു വിഷയിടാക്കുക, അതിന് നമ്മൾ കെ ജെയിൻ ഉപയോഗിച്ചൊരു വിശദീകരണം തുടങ്ങുക. അങ്ങനെ 2011 ജൂണിൽ നടന്ന സി ഡി ടവർ ഗ്രൂപ്പ് മീറ്റിംഗ്, അത് കണ്ണൂർ ജില്ലക്കാർ പങ്കെടുത്തിട്ടുണ്ട്, കാസർഗോഡ് ജില്ലക്കാർ പങ്കെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മലപ്പുറം ഈസ്റ്റ് നിന്നും വെസ്റ്റ് നിന്നും ആൾ പങ്കെടുത്തിട്ടുണ്ട്, വയനാട്ടിൽ നിന്ന് ആൾ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് മീറ്റിങ്ങിനെ പറ്റി അന്ന് ഈ ടി പിയോട് ചോദിച്ചു, ഞാൻ അറിയില്ല എന്നു, എ പിയോട് ചോദിച്ചു, ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. അബ്ദുറഹ്മാൻ സലീഫ് അവിടെ മീറ്റിംഗ് വിളിച്ചു. അതിന് മുമ്പ് പയ്യന്നൂരിലൊരു ഗ്രൂപ്പ് മീറ്റിംഗ് കൂടിയിരുന്നു, അപ്പോൾ അടുത്തത് എറണാകുളത്തേക്ക് വിളിച്ചതായിരുന്നു. അത് കുറച്ചൊരു സൗകര്യത്തിന് സി ഡി ടവറിൽ വിളിച്ച് ആരും സംശയിക്കൂലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ 2011 ആഗസ്റ്റിൽ വിജ്ഞാപനം ഇറങ്ങുന്നതിന് മുമ്പ് കേരള ജംഇയ്യത്തുമ്മയുടെ പേരിൽ വിശദീകരണം തുടങ്ങുകയാണ്. ഒന്നാമത്തെ വിശദീകരണം എറണാകുളത്ത്. എന്നെയൊക്കെ പേരെടുത്ത് വിമർശിച്ച് പരസ്യമായി 2011 ഇവർ ഇറങ്ങുകയാണ്. യഥാർത്ഥത്തിൽ കെ ജെയിന്റെ പേരിലുള്ള വിശദീകരണം തികഞ്ഞ എലക്ഷൻ പ്രചരണമായിരുന്നു, അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ് ആ തൗഹീദ്. നിങ്ങൾ നോക്കി 2011 സി ഡി ടവറിൽ നടന്ന ജംഇയ്യത്തുൽ ഉലമാ വിശദീകരണ യോഗത്തിൽ ബഹുമാനപ്പെട്ട ടി പി, നമ്മുടെ ഭാവനമായ കേരള ജംഇയ്യത്തുൽ ഉലമാ എന്ന സംഘടനയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നമ്മുടെ സംഘടന ആസ്ഥാനത്ത് വെച്ച് നടന്ന ഒരു പരിപാടിയിൽ പറയുന്നത് കേട്ടോളൂ. ടി പി പറയുന്നത്, നേരെ മറിച്ച് നമ്മുടെ പ്രസ്ഥാനത്തിൽ ഒരു ചർച്ച വരുന്നു, അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ പാടില്ല, അവസാനിപ്പിക്കണം നമ്മളിവിടെ. എന്താ ചർച്ച? നമ്മുടെ പ്രസ്ഥാനത്തിൽ ഒരു ചർച്ച വരുന്നു, അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ ഇല്ലേ, അപ്പൊ ഒമ്പ്രന്തങ്ങളെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, അങ്ങനെ പറയാൻ പാടുണ്ടോ ഇല്ലേ എന്നൊരു ചർച്ച നമ്മുടെ പ്രസ്ഥാനത്തിൽ വന്നു. നിങ്ങൾ ആരെങ്കിലും കേട്ടുന്ന ചർച്ച 2011 കോഴിക്കോട് സി ഡി ടവർ നിന്നാണ്? ഏത് യൂണിറ്റിലാണ് ചർച്ച നടന്നത്? ഇദ്ദേഹം തന്നെ അമ്പലത്തിന് കാശ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച കടലുണ്ടിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയും അമ്പലത്തേക്ക് പോണോ പോണ്ടേ, ബദരീങ്ങളെ വിളിക്കാൻ പറ്റുമോ അല്ലേ, തർക്കം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ തനിച്ച എലക്ഷൻ പ്രചരണം വീണ്ടും കേട്ടോളി, സി ഡി ടവർ എന്നായി പറയുന്നത്. എന്നാൽ മുജാഹിദിന്റെ ആശയങ്ങൾ മുജാഹിദിന്റെ ശത്രുക്കൾക്കും വളരെ വ്യക്തമായി അറിയാം. അല്ലാഹുവിനെ മാത്രമേ ആരാധിക്കൂ, അല്ലാഹുവിനോട് മാത്രം സഹായം തേടൂ എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഖുർആന്റെ പ്രഖ്യാപനം അത് സമൂഹത്തിൽ വെച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നാം അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നൊരു വാദം നിങ്ങളിലേക്ക് കടന്നു വന്നു എഴുതുമില്ല, നിങ്ങൾ ആലോചിച്ചു. അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കണോ വേണ്ടേ എന്നൊരു ചർച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടായി. നിങ്ങൾ ആരെങ്കിലും തെളിയിക്കോ സുഹൃത്തുക്കളെ, അത് നിങ്ങളൊന്ന് പോയി കടലുണ്ടി പോയിട്ട് ചോദിച്ചോളി, ഒന്ന് പോകുക, ഒരു ജീപ്പ് എടുത്ത് പോകുക. അല്ല മൗലവി, ഏത് യൂണിറ്റിലാണ് 2011 അങ്ങനെ ഒരു ചർച്ച നടന്നത്? അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കണോ വേണ്ടേ എന്നൊരു ചർച്ച. അപ്പൊ തനിച്ച ഇലക്ഷൻ പ്രചരണമാണ്. ഒരു കൂട്ടർ സിർക്കിലേക്ക് പോയിട്ടുണ്ട്, ഇതാ ഇവിടെ സിർക്ക് പ്രചരിപ്പിക്കുന്നുണ്ട്, ഞങ്ങളെ കൂടെ നിന്നോളി എന്ന് പറയാൻ, ചേരി തിരിക്കാൻ. എവിടെയൊക്കെ ജംഇയ്യത്തിന്റെ വിശദീകരണം നടന്നോ അവിടെയൊക്കെ മുജാഹിദുകൾ രണ്ട് ചേരിയായി. നാട്ടിൽ മാത്രമല്ല വിദേശത്തും. ഇത് സുഹൃത്തുക്കളെ സഹിക്കാൻ പറ്റുമോ മുജാഹിദുകൾക്ക്? ഈ കുപ്രചനങ്ങൾ ഇപ്പോ പുറത്തു പറയാൻ, എന്നെ പുറത്താക്കിയത് കൊണ്ട്, എനിക്കിത് പുറത്തു പറയാൻ സൗകര്യം കിട്ടിയത് കൊണ്ട് പല ആളുകളും ഇപ്പൊ ഇത് മനസ്സിലാക്കി. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആദർശത്തെ രക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചതാ. ഒരു കൊല്ലമായി ഞങ്ങളെയൊക്കെ നാവ് കെട്ടിപ്പൂട്ടി വെച്ച് ഞങ്ങൾക്ക് ആർക്കും വിശദീകരിക്കാൻ പാടില്ല. ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമാണെങ്കിൽ ജംഇയ്യത്തിന് എക്സിക്യൂട്ടീവ് തന്നെ 23 ആളില്ലേ, ഫത്വ ബോർഡിലില്ലേ, അവരൊക്കെ ചേർന്ന 10, 30, 35 പണ്ഡിതന്മാരുണ്ട്. അവർ ഈ രണ്ടാളൊരു സ്ഥലത്ത് പോയാലും 10, 15 സ്ഥലത്ത് വിശദീകരിക്കാം. ഈ മൂവർ സംഘം തന്നെ വിശദീകരിക്കണം. ഇവര് മാത്രമാ ജംഇയ്യത്തുലമ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വയനാട്ടിന് തിരുവനന്തപുരത്ത് പോയപ്പോ അവര് പറഞ്ഞു ഈ മൂവർ സംഘം അല്ലാത്ത ആരും വന്നോട്ടെ എന്ന്. പക്ഷെ ഞങ്ങൾ തന്നെ വരുന്നു പറഞ്ഞു. അബ്ദുറഹ്മാൻ സലീഫ് അല്ലാത്ത രണ്ടാളും പോയി. എന്തുമാത്രം അവർ നിന്ദിക്കപ്പെട്ടു, ആ പ്രവർത്തകരെ മുമ്പിൽ എന്തുമാത്രം അവർ വഷളായി. അപ്പൊ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ആരെങ്കിലും ഒരു പുകമറ ഉണ്ടാക്കിയാൽ അതിൽ പൊലിഞ്ഞു പോകുന്നതല്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം. പ്രവർത്തകർ വിലയിരുത്തും. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തെളിവുണ്ടോ? തെളിവുണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ചാളുകളുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും പഠിക്കൂല, പഴയത് പഠിച്ച ഒന്നും മറക്കൂല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംഘടന വളരെ നല്ല സാധന. പക്ഷേ സംഘടന ഹക്ക് മനസ്സിലാക്കാൻ തടസ്സമായിട്ട് മുജാഹിദ് സമൂഹത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഹക്ക് മനസ്സിലാക്കുന്നതിന് തടസ്സമായി സംഘടന ഉണ്ടായിട്ടില്ല. ഖുർആനും സുന്നത്തിനേക്കാളും ഏറെ സംഘടനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമ്പ്രദായം മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടായിട്ടില്ല. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ആളുടെ വലിപ്പ ചെറുപ്പമൊന്നും നോക്കൂല. ഇപ്പൊ ഉസൈമടെ ഒരു എത്ര വലിയ നേതാവായിരുന്നു, സി പി ഉമർ സുല്ലമി ആരായിരുന്നു, അബ്ദുസലാം സുല്ലമി വലിയ മുഹദ്ദിസായിട്ടല്ലേ നടന്നിരുന്നത്. ഇന്ന് അവരൊക്കെ സ്ഥാനം എന്താ മുജാഹിദ് പ്രസ്ഥാനത്തില്? നിങ്ങൾ അനുസരിച്ച് കോഴിക്കോട് സലാം സുല്ലമിന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇന്ന് ആ സലാം സുല്ലമി എവിടെ? എന്താ അദ്ദേഹത്തിന്റെ സമൂഹത്തിലുള്ള സ്ഥാനം?
ഉസൈമടവൂർ ആരായിരുന്നു ഇന്നെന്താ സ്ഥാനത്ത്? കാരണം മുജാഹിദ സമൂഹം അങ്ങനെയാണ്, ആളെ വലിപ്പം നോക്കിയിട്ടോ ആളെ ചൊറുക്ക് നോക്കിയിട്ടോ ആളെ വാക്ചാതുര്യം നോക്കിയിട്ടോ നിൽക്കുന്ന ആളുകളല്ല. ആള് തെളിവിന്റെ കൂടെ മുജാഹിദ് പ്രസ്ഥാനം നിൽക്കുള്ളൂ. അതുകൊണ്ട് അഹസനിമാരെ, നിങ്ങൾ വിചാരിക്കണ്ട, ഇതൊക്കെ നിങ്ങൾക്ക് ദുരുപയോഗം ചെയ്യാൻ പറ്റും. നിങ്ങളെ ക്യാമ്പയിൻ ചീറ്റിപ്പോകും, നിങ്ങൾ ഇറങ്ങി പുറത്തൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കേരള ജംഇയ്യത്തുൽമയുടെ കാഴ്ചപ്പാട് അഹ്ലുസുന്നത്തിന്റെ കാഴ്ചപ്പാടാണ്. ഈ ഹദീസ് മരിച്ചവരോട് തെളിവാക്കി നിങ്ങൾ ഉദ്ധരിച്ചപ്പോ എവിടെയൊക്കെ ഉദ്ധരിച്ചോ അവിടെയൊക്കെ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ കൊടുത്ത മറുപടിയാണ് ഞങ്ങൾ കൊടുത്ത മറുപടി. മുൻഗാമികൾ കൊടുത്ത മറുപടിയാ മണ്ണാർക്കാട് ഞാൻ കൊടുത്തത്. ഒന്ന്, അത് ലൈഫാണ്. രണ്ട്, അതിൽ ഇസ്തിഹാദക്ക് തെളിവില്ല. സഹീഹാണെങ്കിൽ തന്നെ കാരണം അതിൽ ദുആ ഇല്ല. ഇപ്പോ അഹ്സനിക്കിപ്പോ ഇതിൽ ദുആ ഉണ്ട് ഇപ്പൊ തെളിഞ്ഞു കിട്ടിയല്ലോ. ആര് പറഞ്ഞു? അനീഫും അനസും അതുപോലെ അത്രയും മാ സലഫി അതിൽ പ്രാർത്ഥന ഉണ്ട് ഉണ്ട് എന്ന് പറയാൻ തുടങ്ങിയപ്പോ ലൈഫാന്നുള്ളത് വിട്ടിട്ട് അത് സഹീഹാണ്, ലൈഫ് അല്ല എന്ന് തെളിയിക്കുവാണ് ചോദിക്കുന്ന കേട്ടോളി. പുതിയ സാഹചര്യത്തിൽ വെല്ലുവിളിയുടെ സ്വഭാവം മാറി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കാണ്, വിളിച്ചോളൂ യാ ഇബാദല്ലാഹി അഇനൂനി എന്ന് വിളിച്ചോ. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹന്റെ അടിമകളെ, നിങ്ങൾ എന്നെ സഹായിക്കണം. അങ്ങനെ വിളിച്ചാൽ സഹായം കിട്ടും. ഫൈന ലില്ലാഹി ഇബാദല്ലാ നറാഹും, നമ്മൾ കാണാത്ത കുറെ അടിമകൾ അല്ലാഹുണ്ട്, അവര് നിങ്ങളെ സഹായിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇന്നിവര് പറയാണ് ഹദീസ് ളൈഫാണ്, അതിലെല്ലാരും ഒറ്റക്കെട്ടാണല്ലോ. ഞങ്ങൾ ഇന്നലെ കോടമ്പുഴയിൽ വെച്ച് പറഞ്ഞില്ലേ ആ ഹദീസ് സ്വഹീയാണ്? ഒറ്റ മോലേക്കും മുന്നിൽ കിട്ടിയപ്പോ ഒന്നും ഉണ്ടാട്ടില്ല, സ്വഹീയാണ് ഹദീസ്. ഇവിടെയും ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ഹദീസ് ളൈഫാണെന്ന് സമർത്ഥിക്കാൻ കോഴിക്കോട്ടങ്ങാടി എന്നല്ല, കേരളത്തിൽ എവിടെയെങ്കിലും ഒരു മൗലവി ഉണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ. മടവൂരികൾ ഉത്തരം പൊട്ടിയതാ കോടമ്പുഴന്നേ, അതാ ഇപ്പൊ വലിയ ഉമ്മൽക്ക് ആവേശം കിട്ടിയത്. അല്ലെങ്കിൽ മടവൂരികൾ ഖുറാഫികളൊപ്പം പോയ എന്താ കോടമ്പുഴ എന്ന് ഞങ്ങൾ ലൈഫാണോ എന്ന് ചോദിച്ചപ്പോ മിണ്ടിയില്ല. എടോ, നിങ്ങളെ ഉസ്താദുമാരവിടെ വന്നില്ലേ? അലവി സഖാഫിയും സുലൈമാൻ സഖാഫിയും വന്നില്ലേ മണ്ണാർക്കാട്ടിന്ന്? എ പി മുഹമ്മദ് മുസ്തിയാരെ നേതൃത്വത്തിൽ അന്ന് ഞാൻ തെളിയിച്ചു കൊടുത്തില്ലേ ദുർബലമാണെന്ന്? ഒച്ചയിട്ട് നോക്കിയില്ലേ? എന്നിട്ട് എന്തേ തെളിയിക്കാൻ കഴിഞ്ഞ? ഞങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല, അത് ദുർബലമാണ് എന്ന ഹദീസ് അത് റിപ്പോർട്ട് ചെയ്തവർ തന്നെ. ഇതാ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി നതായിജുൽ അഫ്കാർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, അഖ്റജഹു ത്വബറാനി ബിസനദിൻ മുൻഖതിഇൻ, സനദിൽ ഓട്ട വീണിട്ടുണ്ട്, മുൻഖതിആയ സനദോട് കൂടിയാണ് ത്വബറാനി അത് ഉദ്ധരിച്ചിട്ടുള്ളത്. അബ്ദുറഹ്മാൻ ഇബ്നു ശരീഖ് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് രണ്ടുപേരും ദുർബലന്മാരാണ്, ഇതിന്റെ സനദിലുള്ള ആളുകളാണ്. മാത്രല്ല, സയ്യിദ് ഇബ്നു അലി ഉത്ബയെ കണ്ടിട്ടില്ല, അതുകൊണ്ട് സനദിൽ ഓട്ട വീണിട്ടുണ്ട്. പിന്നെ ഈ ദിദം ഫലത്തത് ദാപ്പത്തു അഹദിക്കും, നിങ്ങളെ വാഹന മൃഗം നഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് വിളിച്ചു പറയണം? യാ ഇബാദല്ലാ യഹ്ബിസു എന്ന് പറയണമെന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനെ പറ്റി പണ്ഡിതന്മാരെന്ത് പറഞ്ഞു? മജ്മഉ സവായിദിൽ ഹൈസമി പറഞ്ഞു, ഇതിന്റെ സനദിൽ മഅറൂഫ് ഇബ്നു ഹസ്സാൻ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്, അയാൾ ദുർബലനാണ്. ഷാഫി പണ്ഡിതനായ ഇബ്നു അല്ലാൻ അല്ലദക്കാരന്റെ ശരഹിൽ പറഞ്ഞു, ഇബ്നു ബുറൈദയുടെയും ഇബ്നു മസ്ഊദിന്റെയും ഇടക്ക് ഇൻകിതാഅ് സംഭവിച്ചിട്ടുണ്ട്. അതുതന്നെ അസ്കലാനിനെ തായിജുൽ അഫ്കാറിലും പറഞ്ഞു. ഒരൊറ്റ പണ്ഡിതനും സഹീഹാണെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കളിക്കാൻ കഴിയൂല, കഴിയില്ല. ചിലത് സഹീഹാണെന്ന വിചാരത്തിൽ ചിലരൊക്കെ അമൽ ചെയ്തത് നിങ്ങൾക്ക് പറയാൻ പറ്റും, പക്ഷേ ഇസ്തിലാഹുൽ മുഹദ്ദിസീൻ മുഹദ്ദിസീങ്ങളുടെ നിദാന ശാസ്ത്ര നിയമം അനുസരിച്ച് അത് സഹീഹാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇബ്നു സുന്നിയുടെ റിവായത്തായാലും ഇബ്നു അബീശയുടെ റിവായത്തായാലും അബൂയേലയുടെ റിവായത്തായാലും ത്വബറാനിയുടെ റിവായത്തായാലും ഒരൊറ്റൊന്നിനും നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. നിങ്ങളെ തലതൊട്ടപ്പന്മാരെ മുമ്പിലിരുത്തി, 200 മുഖാമുഖം നടത്തിയ സഖാഫികളെ മുമ്പിലിരുത്തി ഞങ്ങൾ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. കോടമ്പഴിയെന്ന് അതാപ്പോ വലിയ തെളിവ്. ഞങ്ങൾ തെളിയിക്കും, എല്ലാ സ്ഥലത്തും ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അത് സഹീഹാണെന്ന് തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല സുഹൃത്തുക്കളെ. റിജാലു ഹുസിഖാത്തെന്ന് അലമുറ കിട്ടു നോക്കി. ഇനി മുസ്ലിയാര് പറയാണ്, മുജാഹിദുകളെ യോഗം കൂടിയിട്ട് ഇപ്പൊ ശിർക്കും തൗഹീദും തീരുമാനിക്കണം. കേട്ടോളി, ഞാൻ ഓർക്കുന്നത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ ചെറിയ പി ഉസ്താദിന്റെ ഒക്കെ പ്രഭാഷണങ്ങളാണ്. ദീനിലിന്റെ വിഷയങ്ങൾ ഇവര് യോഗം ചേർന്ന് തീരുമാനിക്കുമെന്ന് നമ്മുടെ ആലിമീങ്ങൾ പറഞ്ഞപ്പോൾ ഇന്നിവരിത് തുറന്നു പറഞ്ഞില്ലേ? ഇനി ഈമാനുള്ളവരോട് ഞങ്ങൾ പറയട്ടെ,
ഖബറാണോ നീ ചിന്തിക്കുന്നത്? മഹ്ശറയാണോ ആലോചിക്കുന്നത്? ഈ യോഗം കൂടിയിട്ട് ഭൂരിപക്ഷവും നോക്കിയിട്ട് ശിർക്കും തൗഹീദും തീരുമാനിക്കുന്ന കമ്പരിയുടെ പിന്നാലെ പോയാ നിന്റെ ആഹ്റം നിനക്ക് നഷ്ടപ്പെടും മോനെ. ഇത് ഞങ്ങളെ ഉത്തരവാദിത്വം ഞങ്ങൾ നിർവഹിച്ചതാണ്. റബ്ബിന്റെ കോടതിയിലും ഞങ്ങൾ പറയും കേട്ടോ. അപ്പോ എ പി ഉസ്താദും ചെറിയ എ പി ഒക്കെ പ്രസംഗിക്കണത് കണ്ടിരുന്നു. ദീന് എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂടി ആലോചിച്ച് തീരുമാനിക്കാൻ പറ്റൂല. ഏയ്, അപ്പൊ മുജാഹിദീങ്ങൾ ദീനിങ്ങനെ കൂടിയാലോചിച്ചിട്ട് വോട്ടിനിട്ട് തീരുമാനിക്കലാണെന്ന് മുമ്പൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ മനസ്സിലായി. എന്താ മനസ്സിലായത് മൂപ്പരിക്കുന്നറിയോ? ഈ കഴിഞ്ഞ ജമ്മിയത്തുൽ ഉലമയുടെ പേരിൽ നടന്ന ദൗറ 2011 ഇലക്ഷനോടനുബന്ധിച്ച് യായിബാദുള്ള ചർച്ചയ്ക്ക് കൊണ്ടുവന്നു. അത്രയമ സലഫി യായിബാദുള്ള വോട്ടാക്കി മാറ്റി. ഏതാണ്ട് യൂണിറ്റും മേഖലയും കൗൺസിലർമാരൊക്കെ ഒത്തപ്പോ പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി പിടിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ദൗറ മുനീർ മദനീനെ വിളിച്ചു. ഒരു ചർച്ചുണ്ട്, യാ ഇബാദല്ലാഹി നൂനി, നിങ്ങൾ ആ വിഷയം അവതരിപ്പിക്കണം. ഞാൻ പറഞ്ഞു, ഞാനെന്തിനു വിഷയം അവതരിപ്പിക്കണം? വോട്ടാക്കി മാറ്റി നല്ലോണം ജനങ്ങളെ ചേരി തിരിച്ചു. എല്ലാ സ്ഥലത്തും മുജാഹിദുകൾ ചേരി തിരിഞ്ഞിട്ട് പിന്നെ ചർച്ച. ഞാൻ വരുന്നില്ല, ഞാൻ ഗൾഫ് പോകണം, ഞാൻ വരുന്നില്ല. പിന്നെ ഇതിനെന്നെ വിളിക്കണേ? നിങ്ങൾ വേണം ജബ്ബാറുള്ള വിളിച്ചോളി, മൂപ്പരല്ലേ ഇപ്പം ലേഖനം എഴുതിയത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പം സുഹൃത്തുക്കളെ, 2011 നവംബറിലും ഡിസംബറിലും ആ ചർച്ച കൊണ്ടുവരുന്നത് യാ ഇബാദത്തിനെ പറ്റിയുള്ള ചർച്ച. അപ്പൊ അതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു എന്റെ ജനപ്രസംഗത്തിൽ. അതിൽ സ്ക്രീൻ ചെയ്ത ലിസ്റ്റ് അനുസരിച്ച് ആളെ വിളിച്ചത് ചർച്ചയ്ക്ക് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടി ചെന്ന മുബാറക്ക് ഇബ്നു ഉമർ മോലിന്റെ പകം മുബാറക്കിനെ തിരിച്ചുവിട്ടു. റൗഫ് നദ്വിയെ തിരിച്ചയച്ചു. ഷുറൈഹി സലഫിയെ തിരിച്ചു. എന്താ ഒരു എൽമിയായ ചർച്ചയ്ക്ക് ഇരുന്നാല്? മുമ്പൊക്കെ മദനി പറയലുണ്ട്, നിങ്ങൾ ആരും വരില്ല ദൗറക്ക്. ദൗറക്ക് നമ്മൾ എത്ര തീയെ തരാന്ന് പറയും, ഭക്ഷണം തരാം, നിങ്ങൾ ആരും വരില്ല. നിങ്ങൾക്ക് എൽമിനോട് താല്പര്യമല്ല. അങ്ങനെ പോയപ്പോ മൂന്നാളെ തിരിച്ചയച്ചു. അവർ എന്താണ് വോട്ടിനിടാനാ? നിങ്ങൾ ശിർക്ക് ശിർക്ക് ശിർക്ക്. അപ്പൊ ശിർക്ക് ഏഴാള്, ശിർക്കല്ലാതെ രണ്ടാള്. ആ അപ്പൊ ശിർക്ക് ഇങ്ങനെ തീരുമാനിച്ചു. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവി ഇല്ലാത്തതാണ്. അതുകൊണ്ടാണ് ഞാനത് ഉറക്കെ പറഞ്ഞത്. ഇക്കഴിഞ്ഞ 90 ചരിത്രം നിങ്ങളെടുത്തോ, ഏതെങ്കിലും ഒരു കാര്യം മുജാഹിദുകൾ ഇങ്ങനെ വോട്ടിനിട്ട് തീരുമാനിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾ സംഘടനയ്ക്ക് വേണ്ടി അത് മൂടിവെക്കുകയില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണത്. ഞങ്ങൾ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ അറിഞ്ഞത്, അല്ലെങ്കിൽ അറിയോ? ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാ പറഞ്ഞത്? മുജാഹിദുകളെ, ഇതാ ഈ മൂവർ സംഘം ഈ പ്രസ്ഥാനത്തെ ഒരു പുതിയ ലൈനിലേക്ക് കൊണ്ടുപോവുകയാണ്. വോട്ടിനിട്ട് ശിർക്കും തൗഹീദും തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് ഇതാ പ്രസ്ഥാനത്തെ കൊണ്ടുപോകുന്നു. നിങ്ങൾ നോക്കൂ, ഇതാ ജമിയത്തുൽ ഉലമയുടെ പുസ്തകം. ഈ പുസ്തകത്തിൽ തെറ്റുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ജമിയത്തിന്റെ പേരിൽ ഒരു ഈ മൂവർ സംഘം ഇറക്കിയതാ. ഈ പുസ്തകത്തിൽ തെറ്റുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് 38 പണ്ഡിതന്മാർ ഒപ്പിട്ട് കൊടുത്തു. ഞങ്ങളെ പ്രസ്ഥാനം തന്നെ അങ്ങനെയാണ്, തെറ്റ് മൂടി വെച്ച് മുന്നോട്ട് പോകുന്നല്ല. ജമ്മിയത്തിറക്കിയ ബുക്കല്ലേ, ഇനി അതിനെ പറ്റി നമ്മളൊന്നും പറയണ്ട. അതിലിപ്പോ തെറ്റ് പറയേണ്ടത് ജമ്മിയത്തിനെ കൊച്ചാക്കലാവൂലേ, ജമ്മിയത്തിനെ നമ്മൾ ബഹുമാനിക്കേണ്ട സംഘടനയല്ലേ എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കൂല. ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ഇതിലൊരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട് എന്ന് 38 പണ്ഡിതന്മാര് ഒപ്പിട്ട് കൊടുത്തു. ഒപ്പിട്ട് കൊടുത്തപ്പോ ജമ്മിയത്തിന്റെ സ്റ്റേജിൽ വെച്ച് പറയാണ്, 38 പോത്തുകൾ ഒപ്പിട്ട് തന്നു. സുബ്ഹാനല്ലാഹ്. ആരാ പറയുന്നത്? ജാമിയയിലെ അധ്യാപകൻ അംസ ബാഹവി. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? നമ്മുടെ സ്റ്റേജിൽ അങ്ങനെ ഒരു വർത്തമാനം, മുമ്പൊക്കെ പോത്ത് എന്നൊക്കെ വിളിക്കുക, അങ്ങാടിയിൽ പോലും ഇന്ന് ആളുകൾ കേൾക്കാത്തൊരു വാക്കാണ്. നിങ്ങളൊരാൾ പോത്തേന്ന് വിളിച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? എന്നാൽ പരസ്യമായിട്ട് ഈ നദ്വത്തുൽ മുജാഹിദീന്റെയും KNM ഔദ്യോഗിക വേദിയിൽ വെച്ച് പറയാ, ഒന്നാമത്തെ പോത്താരാന്നറിയോ? അബ്ദുല്ലക്ക് സുല്ലം യാമയൂർ. രണ്ടാമത്തെ സുഹൈർ ചുങ്കത്തറ, അബൂബക്കർ സലഫി, മുബാറക് ബിൻ ഉമർ, അബ്ദുള്ള സുല്ലമി, അബ്ദുല്ലത്തി സുല്ലൈം ആറഞ്ചേരി, അബ്ദുറൂഫ് നദ്വി, വി എൻ അമീദ് സുല്ലമി പാണ്ടിക്കാട്, ഷമീർ മദീനി, അബ്ദുറഹ്മാൻ സാരി പറപ്പൂർ, നബീൽ രണ്ടത്താണി, ബാദുഷാ ബാഖവി, ഫദലുൽ ഹഖ് ഉമരി, അബ്ദുൽ ഖാദർ കൊണ്ടോട്ടി, ഷിഹാബ് എടക്കര, ബഷീർ സലഫി പൂളപ്പൊയിൽ, ഷാഫി സലാഹി ചെങ്ങലീലി, ഷെരീഫ് കരുവാരകുണ്ട്, സാജിദ് തിരൂരങ്ങാടി, ഹാരിസ് കായക്കൊടി, നൌഫൽ സലാഹി ഒദായി മദീന യൂണിവേഴ്സിറ്റി, അബ്ദുൽ നാസർ മദനി ചാവക്കാട്, ഷമീർ ഫാറൂഖി, അഷ്കർ സലഫി തച്ചമ്പാറ, ഷുറൈഹി സലഫി തിരൂരങ്ങാടി, അഷ്കർ സലാഹി ആമയൂർ, ഷുഐബ് സലാഹി കാരപ്പുറം മദീന യൂണിവേഴ്സിറ്റി, ഷമീൽ അസ്ലം സലാഹി മദീന യൂണിവേഴ്സിറ്റി, മുഹമ്മദ് അലി തച്ചമ്പാറ, യൂസുഫ് സലഫി മണ്ണാർക്കാട്, അബ്ദുല്ലാബിൻ അലബി കുന്നുംപുറം മദീന യൂണിവേഴ്സിറ്റി, ഷാഫി സലാഹി വയനാട് മദീന യൂണിവേഴ്സിറ്റി, അബ്ദുല്ലാ ഷമീർ മദീന യൂണിവേഴ്സിറ്റി, എൻ വി സുഹൈൽ മുഹമ്മദ് സാലിം മദീന യൂണിവേഴ്സിറ്റി, എൻ വി ബിസിർ മുഹമ്മദ് സാലിം മദീന യൂണിവേഴ്സിറ്റി, മുനീർ ഗൂഡല്ലൂർ, സയ്യിദ് ബിൻ സലീം, സമാദ് സലഫി വല്ലപ്പുഴ. 38 ഈ 38 പോത്തുകൾ എന്നാ പറഞ്ഞത്, 38 വിഡ്ഢികൾ എന്നാ പറഞ്ഞത്. എന്നിട്ട് ഷാഫി സലാഹി ഇത് കൊണ്ടേ കൊടുത്തപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തി.
കാരണം എന്താ അറിയോ, അതിൽ കൂട്ടത്തിൽ എഴുതിയിട്ടുണ്ട് ഈ ഫിത്തനൻ്റെ ഒക്കെ ഉസ്താദ് അബ്ദുറഹ്മാൻ സലഫിയാണ്, എൻ്റെ പേര് ഇന്ന് ഒഴിവാക്കണം എന്നാണ്. പേര് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തെളിയിക്കുന്നറിഞ്ഞു, പല്ലടിച്ച് കൊയ്ക്കുന്നറിഞ്ഞു. അബ്ദുറഹ്മാൻ സലഫി നിങ്ങളെ ചെലവൊന്നല്ല അറിഞ്ഞു. ഷാഫി സലായി സി ഡി ടവറിൽ വെച്ചാത് നമ്മുടെ സംഘടന ആസ്ഥാനത്ത് വിളിച്ചു വരുത്തിച്ച ചാലിയും ചെലിയും ഭീഷണിപ്പെടുത്തി പുറത്തിറങ്ങി വേണ്ടിയിട്ടുണ്ടെങ്കിൽ കണ്ടോ എന്ത് ജമീയത്തിൽ എൻ്റെ ബുക്ക് ചർച്ചയിനോടത്ത് ചാലിയും ചെലിയുമിന് നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഗുണ്ടായിസം തുടങ്ങിയപ്പോ ഈ ഗ്രൂപ്പ് കോക്കസ് സംഘടന പിടിച്ചെടുത്ത് സംഘടന ആസ്ഥാനത്ത് വെച്ച് ഒരു പ്രധാന പ്രവർത്തകനെ ആക്ഷേപിക്കുക. നിങ്ങൾ നോക്ക് ഷാഫി സലാഹി ഇറക്കിയ പുസ്തകങ്ങൾ വരെ ഇപ്പൊ സി ഡി ടവറിന് വെക്കുന്നില്ല. ആ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം വന്ന ചെറിയ ലഘുലേഖ 110,000 കോപ്പി കേരളത്തിൽ ഇറങ്ങിയ സാധന നമ്മുടെ ആളുകൾ പ്രബോധനത്തിന് ഉപയോഗിക്കുന്നത്. അവർ ആരോട് പ്രാർത്ഥിച്ചു? ഇമാം നവവിയും 10 കിതാബും ഇങ്ങനെ ചെറിയ ചെറിയ പുസ്തകങ്ങളിലൂടെ ദഅവത്തി സംബന്ധമായ വിഷയങ്ങൾ വെച്ച് ആ പുസ്തകം വരെ സി ഡി ടവർന്ന് മാറ്റിപ്പോ. എന്തെന്നാലോചിച്ചു ഈ കോക്കസ് എവിടെ എത്തി എന്നാലോചിച്ചു. അപ്പൊ ഈ ഒരു പുതിയ തൗഹീദ് ഉണ്ടാക്കിയിട്ട് ആ പുതിയ തൗഹീദ് അടിച്ചേൽപ്പിച്ചിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരു പുതിയ ഭിന്നിപ്പ് കണ്ടപ്പോ മുസ്ലിയാക്കന്മാര് വിചാരിച്ചു, അല്ല ചെറുക്കും ബിദ്അത്തൊക്കെ ഇവര് പോട്ടിനിട്ട് തീരുമാനിക്കുകയാണ്, ഇവര് ദീന് വിളിക്കാൻ വന്നവരാണ്. സിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ നിങ്ങൾ ചെയ്യുന്ന ശിർക്ക് ശിർക്കാണെന്ന് ഞങ്ങൾ സമർത്ഥിച്ചത്? 35-40 വോട്ടുകൾക്കല്ല, അത് ജമാഅത്തേറെ ശൂറയിലുണ്ടാകും. വോട്ട് ചെയ്യൽ ഹറാം, അത് ഹലാലാക്കി. കോടതി പോകൽ ഹറാം, ശിർക്ക്, അത് തൗഹീദാക്കി. അതുപോലെ മുജാഹിദുകൾ ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന ശിർക്കും തൗഹീദും ഒക്കെ വ്യക്തമായ ആയത്തിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ഞങ്ങൾ തെളിയിച്ചതാണ്. അല്ലെങ്കിൽ സമർത്ഥമായി ഗണ്ണിച്ചുകൂടെ? മുസ്ലിയാക്കന്മാർക്ക് ഗണ്ണിക്കാൻ സാധിച്ചോ? മുസ്ലിയാര് പറയാണ് ഇവിടെ മാത്രല്ല, കേരളത്തിൽ മാത്രല്ല, ഗൾഫ് നാടുകളിലും ഇവർ രണ്ടു കഷ്ണമായി പിളർന്നു. എല്ലായിടത്തും ഇതൊരു ചർച്ചാ വിഷയമാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ചരിത്രത്തിൽ കേട്ട് കേൾവില്ലാതെ വോട്ടിനിട്ടിട്ട് തൗഹീദും ശിർക്കും തീരുമാനിക്കേ? കാരണം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലൊരു കറയാണത്. ഇതുകൊണ്ടാണ് ഞാൻ ഒപ്പിടാൻ മടിച്ചത്. ഇപ്പൊ ചില ആളുകൾ സക്കരിയാസലായി കണ്ട് ഒപ്പിട്ട് കൊടുത്തുടാ ഞാൻ. ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? മുജാഹിദ് പ്രസ്ഥാനത്ത് നിലവിലുള്ള ആദർശം തിരുത്തിയിട്ട് അതിനൊപ്പിടുക. അപ്പൊ ഒരിക്കലും തന്നെ മുജാഹിദുകൾ എന്ന് പറഞ്ഞാല് കെ ജെ യു പറഞ്ഞില്ലേ എന്നാണ് പറയുമ്പോഴത്തേന് അങ്ങോട്ട് വിഴുങ്ങൂല. കാരണം നമ്മൾ ജനങ്ങളെ പഠിപ്പിച്ച അതാണ് അല്ലെ. ഇപ്പൊ ചില ആളുകളെ കായത്തോതും അത്തിയുല്ലാഹ് അത്തിയുറസൂലിൻ്റെ അള്ളാഹിന്റെ റസൂലിനെ അനുസരിക്കണം, നേതൃത്വത്തെ അനുസരിക്കണം. ആയത്തവിടെ തീർന്നിട്ടില്ല, അതിന്റെ ബാക്കിയും കൂടി ഓതണം. എന്താ ബാക്കി? നേതൃത്വവുമായി നിങ്ങൾ വല്ല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസത്തിലായാൽ ഫറുദ്ദുഹു, അത് നിങ്ങൾ ഓട്ടിനിടണമെന്നല്ല. ഏയ് നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസത്തിലായാൽ അത് ഓട്ടിനിടണമെന്നല്ല, അതിനെ ഖുർആനിലേക്ക് മടക്കണം, റസൂലിലേക്ക് മടക്കണം. അതാ മുജാഹിദുകൾ പഠിച്ചത്. അള്ളാഹുവിലും ആഖിറത്തിലും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. അതിലൊന്നും വലിയ വിശ്വാസമല്ല. നിങ്ങൾക്ക് ഇവിടെ ദുനിയാവിൽ പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓട്ടിനിട്ടോളി. കണ്ടോ, ലാലിക ഹൈർ മഹ്സനു തഅ്വീല, അതാണ് ഏറ്റവും ഉത്തമവും നല്ല പര്യവസാനമുള്ളതും. ഇനി സുഹൃത്തുക്കളെ, ഇത് പറയുന്ന അഹ്സനിയും കൂട്ടരും ആരവിടെ ഹറാമും ഹലാലും ഓട്ടിനിട്ട് തീരുമാനിച്ചത്? നിങ്ങൾ നോക്കിക്കോളിയും. ഇവിടെ പെണ്ണുങ്ങൾക്ക് കൈയെഴുത്തു പഠിക്കൽ ഹറാം. എങ്ങനെ തീരുമാനിച്ചത്? ആയത്തിന്റെ അതീതിന്റെ അടിസ്ഥാനത്തില അല്ല, കേട്ടോളൂ. ഇവര് തന്നെ ഇറക്കിയത് 1930 മാർച്ച് മണ്ണാർക്കാട് വെച്ച് നടന്ന സമസ്തയുടെ കുപ്രസിദ്ധമായ 4ാം വാർഷിക മഹാസമ്മേളനത്തിലെ പ്രമേയം. സ്ത്രീകൾക്ക് കൈയെടുത്തു പഠിപ്പിക്കൽ ശറഇൽ മക്റൂഹാണെന്നും മറ്റും പല മഹാന്മാരായ ഉലമാക്കൾ മുമ്പ് തന്നെ തീരുമാനിച്ചിട്ടുള്ളതാകയാൽ ഇവർക്ക് കൈയെഴുത്തു പഠിപ്പിക്കൽ പ്രത്യേകം പാടില്ലാത്തതാണെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു. പാടില്ലാത്തത് എന്ന ഹറാം, പ്രത്യേകം പാടില്ല എന്ന സ്പെഷ്യൽ ഹറാം. ഇ കെ മുഹമ്മദ് മോലി അവതരിപ്പിച്ചു, എ പി അഹമ്മദ് കുട്ടി മോലി പിന്താങ്ങി. സമസ്തയുടെ സ്ഥാപക നേതാവാ പിന്താങ്ങുന്നത്. പെണ്ണുങ്ങൾ കയ്യെത്തു പഠിക്കൽ ഹറാം. ഒരായത്ത് ഉദ്ധരിച്ചോ, ഒരു ഹദീസ് ഉദ്ധരിച്ചോ, നിങ്ങൾ പ്രമേയം അവതരിപ്പിച്ച് യോഗത്തിൽ തീരുമാനിച്ച് കയ്യടിച്ച് പാസാക്കി. ഇനി നിങ്ങൾ കണ്ടോ, ഇവർ അൽബയാനിൽ ചോദിച്ചപ്പോഴും ഇതന്നെ പറഞ്ഞു, ഇക്കാലത്തുള്ള സ്ത്രീ അച്ചരവിദ്യ അധികവും ദീനിയായ വിഷയത്തിലോ ശറ അനുവദിച്ച തോതിലോ കാര്യമായ ആവശ്യത്തിനോ അല്ലാത്തതോടുകൂടി അതിനാൽ കണക്കില്ലാത്ത പാപങ്ങൾ വന്നു വശാകുന്നതും അത് പല പാപങ്ങൾക്കുള്ള ഉപകരണമാകുന്നതും ദൃഷ്ടിയിൽ അറിയപ്പെടുന്നതായും അനുഭവപ്പെടുന്നതായും വരുന്നതുകൊണ്ട് സ്ത്രീ അച്ചരവിദ്യ ശറ അനുസരിച്ച വിധത്തിലും ദീനിയായ വിഷയത്തിലുമായാൽ അത് അസലിൽ മക്റൂഹാണെങ്കിൽ മാത്രമാണെങ്കിലും ഇക്കാലത്തുള്ള സ്ത്രീകൾക്ക് അക്ഷരവിദ്യ തീർച്ചയായും ഹറാമാവാൻ മാത്രമേ വഴി കാണുന്നുള്ളൂ, വേറൊരു വഴിയും കാണില്ല, ഹറാമാവാൻ മാത്രമേ വഴിയുള്ളൂ. യോഗം കൂടി തീരുമാനിച്ചിട്ട് പുസ്തകത്തിൽ എഴുതി വിടുക. നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും ഞങ്ങൾ എങ്ങനെയും ഒരു ഹറാമോ ഹലാലോ തീരുമാനിച്ചത്?
ഞങ്ങൾ അങ്ങനെ പ്രമേയം പാസാക്കിയത്? കാണിച്ചരങ്ങ് കഴിയൂല. ഇത് മാത്രമാണ് സുഹൃത്തുക്കളെ, 1970s ഇവിടെ കോഴിക്കോട് നടന്ന സംഭവം. സുലൈഖ എന്നൊരു പെണ്ണിനെ രവി എന്നൊരു കാമഭ്രാന്തൻ പ്രേമാഭ്യർത്ഥന നടത്തി. സുലൈഖ അത് നിരസിച്ചു. അങ്ങനെ തെരുവിൽ വെച്ച് അവളെ കുത്തിക്കൊന്നു. അന്നൊക്കെ കൊലപാതകം തന്നെ വലിയ വിഷയമാണ്, ഇന്നത്തെ മാതിരിയല്ല. ഇന്നിപ്പോ പത്രം എടുത്തൊക്കെ ഒരുപാട് കൊലപാതകങ്ങൾ, അതിന് വാർത്താമൂല്യമല്ല. എന്നിട്ടോ അന്ന് വരെ എഴുതിയവർ അൽമുഅല്ലിമിൽ, സുലൈഖത്തുനാ ഖത്തത് ഖുതൂതൻ ഇലാ രവി ഫമാഹിയ ഇല്ലാ ബിൽഇറാറിൽ കിതാബതി. നമ്മുടെ സുലൈഖ രവിക്ക് കത്തെഴുതി. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്, പെൺകുട്ടികൾ എഴുത്തു പഠിപ്പിക്കാൻ പാടില്ല, പ്രേമലേഖനം എഴുതി കളയും. കണ്ടോ, 1970s പറഞ്ഞത്. 1990s സാക്ഷരത വന്നപ്പോൾ മുസ്ലിയാക്കന്മാരെഴുതി. അന്നത്തെ നമ്മുടെ ഉലമാക്കൾ പെണ്ണുങ്ങൾ കൈയെഴുത്ത് പഠിക്കരുതെന്ന് പറഞ്ഞത് അവരെ തക്വയുടെ ഊക്കുകൊണ്ടായിരുന്നു. ന്യായീകരിക്ക, സമസ്തിയുടെ 60th വാർഷിക സ്മരണികയിൽ ഈ പ്രമേയത്തെ ന്യായീകരിച്ചിരിക്കുകയാണ്. വലാ തഖൂലു ലിമാ തസിഫു അൽസിനതുക്കുമുൽ കദിബ് ഹാദാ ഹലാലും വഹാദാ ഹറാം. നിങ്ങളെ നാവുകൾക്ക് തോന്നുന്നതനുസരിച്ച് ഇത് ഹലാൽ ഇത് ഹറാം എന്ന് നിങ്ങൾ പറയരുത്. ലിതഫ്തറു അലല്ലാഹിൽ കദിബ, അല്ലാഹുവിന്റെ പേര് നിങ്ങൾ കളവ് കെട്ടി പറയലാണത്. ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ, അല്ലാഹുവിന്റെ പേരിൽ കളവ് കെട്ടി പറയുന്നവർ ഒരിക്കലും വിജയിക്കുകയില്ല. ഇത് കയ്യെഴുത്ത് പഠിപ്പിക്കണതിൽ മാത്രമല്ല, ഖുതുബയിൽ അർക്കാനുകളല്ലാത്ത ഭാഗം ഹംദു സലാത്ത് ദുആ പോലുള്ളതൊക്കെ അറബിയിലാക്കിയിട്ട് ബാക്കിയുള്ള ഉപദേശ ഭാഗം ശ്രോതാക്കളുടെ ഭാഷയിലാകുന്നതിന് ഒരു കുഴപ്പവും ഇല്ല എന്നാണ് ഷാഫി മദബിലെ കിതാബുകളിൽ പോലും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ 1947 മീൻചന്ത പ്രമേയത്തിൽ ഇവരെന്താക്കി, അത് ഹറാമാണെന്നും ഷറഹിൽ മക്രൂഹാണെന്നും തീരുമാനിച്ചു. കേട്ടോളൂ ചരിത്രപ്രസിദ്ധമായ ആ പിന്തിരിപ്പൻ പ്രമേയം. ജുമുഅന്റെ ഖുതുബയിൽ അറബി ഭാഷ അല്ലാതെ ഉപയോഗിക്കുന്നത് നല്ലതല്ലാത്തതും മുങ്കരത്തായ ബിദഅത്തുമാണെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു. യോഗം കൂടി തീരുമാനിക്ക, മുങ്കരത്തായ ബിദഅത്താണ് തനിച്ച ഹറാം. ഇന്ന് ഖുതുബ പരിഭാഷ നടപ്പിലുള്ള ജുമുഅത്ത് പള്ളി ഭാരവാഹികളോടും ഖതീബുമാരോടും അത് നിർത്തൽ ചെയ്യുവാൻ ഈ യോഗം ഉപദേശിക്കുകയും ചെയ്യുന്നു. ഖുതുബി മുഹമ്മദ് മുസിയാർ അവതരിപ്പിച്ചു, റഷീദുദ്ദീൻ മൂസാൻകുട്ടി മൗലവി പിന്താങ്ങി. ഇതോടുകൂടി സമസ്തയിൽ പാളയത്തിൽ പട തുടങ്ങി. സമസ്തയുടെ മുഷാവറാംഗമായിരുന്ന മുസ്ലിയാരകത്ത് അബ്ദുൽ അസീസ് മൗലവി കാലി കൊടിയത്തൂർ സമസ്തയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു. അസം മുസ്ലിയാരും അസം അതുപോലത്തെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഇ കെ ബുക്കർ മുസ്ലിയാരും ഒക്കെ ജുമുഅ ഖുതുബ സംബന്ധിച്ച് എഴുതിയ ലേഖനങ്ങൾക്കൊക്കെ ഖണ്ഡനം എഴുതിക്കൊണ്ട് കാലി കൊടിയത്തൂർ സമസ്തയിൽ നിന്ന് വിട്ടുനിന്നു. യഥാർത്ഥത്തിൽ സമസ്തയിൽ ഇസ്സുന്നുണ്ടാകാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഇതാ, ജംഇയ്യത്തുൽ ഉലമാ ഇസ്സുന്നിയീൻ. രണ്ട് വിഷയം അവർ പറഞ്ഞിരുന്നു. ഒന്ന്, പെണ്ണുങ്ങൾ പള്ളിയിൽ പോകൽ ഹറാമാണ്, അതൊരിക്കലും സമസ്തന് ഷാഫി മദബിന്റെ കിതാബ് കൊണ്ട് തെളിയിക്കാൻ പറ്റൂല. ജുമുഅന്റെ ഖുതുബയിൽ അറബി അല്ലാത്ത ഭാഷ ഉപയോഗിക്കൽ ഹറാമാണ്, അതും ഷാഫി മദബ് കൊണ്ട് തെളിയിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടാണ് അവർ ജംഇയ്യത്തുൽ ഉലമാ ഇസ്സുന്നിയീൻ എന്നതുണ്ടാക്കിയത്. ഇനി നിങ്ങൾ നോക്ക്, ബ്രിട്ടീഷുകാർ വലിക്കുന്ന കാലത്ത് വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്ത ഉണ്ടാക്കിയാലോ, അന്ന് അവരെന്താ ചെയ്തതെന്നറിയോ, സമസ്തക്കനുകൂലമായിട്ട് പ്രമേയം. എന്താ ഇത്? സാധുക്കളും നിരപരാധികളുമായ കേരള മുസ്ലിങ്ങളെ കോൺഗ്രസ് കക്ഷിക്കാർ അവരുടെ ഉദ്ദേശ നിർവഹണത്തിനായി ഖിലാഫത്ത് കമ്മിറ്റി എന്ന പേരും പരസ്യം ചെയ്ത് അവരെ മായാവലയിൽ പെടുകയും അവിവേകികളും പാമരന്മാരുമായ മുസ്ലിമീങ്ങളെ മുമ്പിലേക്ക് തള്ളി കക്ഷി വഴക്കുകളും ബഹളവും ഉണ്ടാക്കി കേരളം മിക്കവാറും സ്ഥലങ്ങളിൽ വമ്പിച്ച ലഹള നടന്നതിൻ്റെ ഫലമായി എത്രയോ അനവധി മുസ്ലിം സഹോദരങ്ങൾ തോക്കിനിരയാവുകയും ജയിൽ ശിക്ഷയ്ക്ക് കാരണഭൂതരായി തീരുകയും ചെയ്തുവല്ലോ. കണ്ടോ, 1920s നടന്ന കലാപത്തെ പറ്റി പറയാ. ഭരണകർത്താക്കളോട് എതിർക്കലും അവരുടെ കൽപ്പന അനാദരവ് ചെയ്യലും മതവിരോധമായിട്ടുള്ള കാര്യമായിരിക്കെ കോൺഗ്രസ് കക്ഷിക്കാരുമായി യോജിക്കലും അവരോട് സഹകരിക്കലും ഒരിക്കലും യഥാർത്ഥ മുസ്ലിങ്ങൾക്ക് ചെയ്യുവാൻ പാടില്ലാത്തതാണ്. സമസ്തക്കാർക്ക് ചെയ്യാൻ പാടില്ലാത്തതല്ല, മുസ്ലിങ്ങൾക്ക് പാടില്ല. കാരണം എന്താ, ഭരിക്കുന്ന കക്ഷി എതിർക്കൽ ദീനിന് മാറാണ്. യോഗം കൂടി തീരുമാനിച്ചു. അവരെ യോഗത്തിലെടുത്ത തീരുമാനമാണത്. അവതാരകൻ കെ മമ്മൂട്ടി സാഹിബ് ബഹദൂർ, ഏറനാട് താലൂക്ക് ബോർഡ്. ഈ ബഹദൂർ പട്ടം എന്നൊക്കെ പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ കൊടുക്കുന്ന പട്ട. അനുവാദകൻ മുഹമ്മദ് മീരാ മൗലവി പാങ്ങിൽ അഹമ്മദ്. സമസ്തയുടെ 6th വാർഷിക റിപ്പോർട്ടിലത്. ഇങ്ങനെ ഞാൻ വായിക്കുകയാണെങ്കിൽ ഇത് മാത്രം വായിക്കാൻ ഒരു ദിവസം വേണ്ടിവരും. അത്രമാത്രം യോഗം കൂടി ഹറാമും ഹലാലും തീരുമാനിച്ച മുസ്ലിയാക്കന്മാർ ഉളുപ്പില്ലാതെ വന്നിട്ട് പറയാണ്, ഇതാ മുജാഹിദികൾ യോഗം കൂടി ഹറാമും ഹലാലും തീരുമാനിക്കുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലത് ഉണ്ടായപ്പോ ഞങ്ങളത് ഉള്ളിൽ നിന്ന് പറഞ്ഞു നോക്കി, തിരുത്താൻ ശ്രമിച്ചു, നടന്നില്ല. തിരുത്താൻ ശ്രമിച്ചപ്പം പുറത്തായി. അപ്പൊ ഞങ്ങൾ പുറത്തു പറഞ്ഞു, മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ തെറ്റുകൾ മൂടിവെച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമല്ല, തഖ്ലീദില്ല ഈ പ്രസ്ഥാനത്തിൽ.
ഈ ദുരന്തം ജനങ്ങളെ ഞങ്ങൾ അറിയിച്ചു. അപ്പൊ ജനങ്ങൾക്കത് കാര്യം മനസ്സിലായി. ഇപ്പോ ഈ സാമ്രാജ്യത്വം വിസമ്മതിക്കുക എന്ന പ്രമേയവുമായി ഒരു ക്യാമ്പയിൻ നടത്തിയപ്പോ ഈ ബ്രിട്ടീഷുകാർക്ക് വിടുവേല ചെയ്തത് നമ്മൾ വായിച്ചപ്പോ മറുപടി അറിയാൻ കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ. ഞാന് വേഗം വേഗം അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മളെ പറ്റി പറയുന്നത് എന്താണെന്നറിയോ, മുജാഹിദുകൾ ഇന്ന് പരസ്പരം ശിർക്കാരോപിക്കുകയാണ്. അവർ നമ്മളെ മുശരിക്കാക്കി, നമ്മളെ മേലിൽ ശിർക്കാരോപിച്ചു. അതിന്റെ തിരിച്ചടി അപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കാന്തപുരം ഉസ്താദിന്റെ കറാമത്താണ്. എന്ത്, മുജാഹിദുകൾ പരസ്പരം ആയത്തോതി അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാരോപിക്കുന്നത് കാന്തപുരം ഉസ്താദിന്റെ കറാമത്താണ്. കട്ടോളി ആയസനി പറയുന്നത് എന്നിട്ട് ആയത്ത് ഇങ്ങനെ കുറെ ഓതി ഖുർആനിൽ അതൊക്കെ പോലും തമ്മിൽ ഓതുകയാണ്. അതാ അതിന്റെ രസം. ശരിക്കും കേൾക്കണം, മുജാഹിദിന് ചില പ്രത്യേക ആയത്തുകൾ എൽ കെ ജി മുതൽ പഠിപ്പിച്ചു കൊടുത്തു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാള് കേട്ട ചെറുപ്പക്കാരെ, പുസ്തകം വായിച്ച ചെറുപ്പക്കാരെ, നിങ്ങൾ വായിച്ചില്ലേ വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദഉ മഅല്ലാഹി അഹദാ ഇൻ തദഉഹും ലേ. എത്ര ആയത്തുകൾ, ഖുൽ ഇന്നമാ അദു റബ്ബി വലാ ഉശ്രിക്കു ബിഹി അഹദാ. ഇങ്ങനെ ഒരുപാട് ആയത്ത് മുജാഹിദുകൾ ഓതിയില്ലേ. ഞങ്ങൾ അന്നേ പറഞ്ഞു ഈ ആയത്ത് ഓതേണ്ടടത്തല്ല വഹാബി ഓതിയത്. ഇന്ന് സക്കരിയ സലായിനെ കാണുമ്പോ എ പി അബ്ദുൽ ഖാദർ മൗലവി ഓതുകയാണ്, സക്കരിയ നീ മുശ്രിക്കാണ്, കാരണം അല്ല പറഞ്ഞിട്ടുണ്ട് ഇൻ തദഉഹും. കണ്ടോ, അപ്പൊ സക്കരിയ സലായി ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയാണ് എ പി അബ്ദുൽ ഖാദർ മൗലവി നിങ്ങളും മുശ്രിക്കാണ്, കാരണം അല്ല പറഞ്ഞിട്ടുണ്ട് ഉൽ ഇന്നമാ അദഉ റബ്ബി. ആ ചിത്രമാണ് ഇനി കാണാൻ പോകുന്നത്. ശരിക്ക് കണ്ടോ, നമ്മളോട് ഓതിയിരുന്ന ആയത്തുകൾ അവര് പരസ്പരം ഓതാൻ തുടങ്ങി. ഓ, അത് കാന്തപുരം മുസ്യാലെ കറാമത്താണ്. ഏയ്, മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളെ, മുജാഹിദ് പ്രവർത്തക പ്രസ്ഥാനത്തിൽ ഒരു മൂവർ സംഘമാണ് ഈ ആയത്ത് ഈ നാലായത്തും കൊണ്ട് ഇറങ്ങിയിട്ടുള്ളത്. എടവണ്ട മുഖാമുഖത്തിലും കൊടുവള്ളി മുഖാമുഖത്തിലും ബുസ്താനിലൊക്കെ അവർ ഓതി കാസറ്റായി ഇറക്കി. ജന്നൂരി പഠിച്ചു വെച്ചോ ഇൻ തദഉഹും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും നിലനിൽക്കുന്ന കാര്യമല്ല. ആളുകൾ കേട്ട് തരിച്ചിരിക്കുക, എന്താ പോയി ഓതുന്നത്? ഏയ്, മുജാഹിദുകളുടെ നേരെ ഈ ആയത്തോതി. അപ്പൊ മുജാഹിദുകളൊക്കെ ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ജിന്നുകളെ വിളിച്ച് സായം തേടാൻ തുടങ്ങി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് സുഹൃത്തുക്കളെ ഇവർ ഈ ആയത്തൊക്കെ ഓതിയത്. പക്ഷേ അതെല്ലാം ഇന്ന് ഇസ്ലാഹി പ്രവർത്തകർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാന്തപുരത്തിന്റെ കരാമത്തായി പറയുകയാണെങ്കിൽ, ചില വാടക പ്രാസംഗികരുണ്ടല്ലോ കാന്തപുരസ്താദിന്റെ കരാമത്ത് ഇങ്ങനെ മാത്രം പ്രസംഗിക്കണേ, അള്ളാഹു പോലും കാന്തപുരത്തോട് ചോദിക്കാതെ ഒന്നും ചെയ്യൂലാന്നാ അയാൾ പ്രസംഗിക്കണത്. അങ്ങനെ പ്രസംഗിക്കണ അയാളോട് പറഞ്ഞാൽ മതി, നിങ്ങൾ അതൊന്നും ഞങ്ങളടുത്ത് പറയേണ്ടതില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇവിടുത്തെ സമസ്തക്കാർ ചെയ്യുന്നത് ശിർക്കാണെന്ന് പറഞ്ഞത് അത് ആരോപണമായിരുന്നില്ല, വസ്തുതയായിരുന്നു. ഇപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് നജീബ് മുസ്യാരെ നേതൃത്വത്തിൽ കേരള സുന്നി ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞു കണ്ട് ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് അവര് പറഞ്ഞു ഈ ശിർക്കാരോപണം അവസാനിപ്പിക്കുക. ഇവിടെ കണ്ടായിരുന്നു സുസിന്റെ പോസ്റ്ററുമായി എല്ലായിടത്തും. നമ്മൾ മറുപടി കൊടുത്തു, എന്ത്, ശിർക്ക് ആരോപണമല്ല വസ്തുതയാണ്. വേറെ സ്ഥല സ്ഥലത്ത് കൊടുത്തു ശിർക്ക് നിർത്തു, വിമർശനം നിർത്താം, നിങ്ങൾ ചെയ്യുന്നത് ശിർക്കാണ്. മൊയ്യദീശേഹയെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നത് ലാത്തേ രക്ഷിക്കണേ, വിജയെ രക്ഷിക്കണേ എന്ന മക്ക മുശ്രിക്കൾ പറഞ്ഞതുപോലെ ശിർക്കാണ്, യാതൊരു സംശയമല്ല. ഇബ്രാഹിം നബിയെ കാക്കണേ, ഇസ്മായിൽ നബിയെ കാക്കണേ എന്ന് പറഞ്ഞതുപോലെ ശിർക്കാണത്. നിങ്ങൾ എന്താ പറയണത്? ഞങ്ങളങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അത് ശിർക്കല്ല. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്കെതിരെ ആയത്തോതിയവർക്ക് തെളിയിക്കാൻ സാധിച്ചോ? ഇവിടെ അനീഫ കായക്കൂടി എന്ന് പറഞ്ഞെന്താ? അങ്ങനെ പ്രാർത്ഥിക്കണം സക്കരിയ സലാഹിക്ക് വാദല്ല, സഹായം ചോദിക്കണമെന്ന് വാദല്ല, ഭൗതിക കാര്യം ചോദിക്കണമെന്ന് പോലും വാദമില്ല. അതാണ് ഞങ്ങൾ ആരോപണത്തിന്റെ മൊനയൊടിഞ്ഞു പോയി. ഞാൻ പറഞ്ഞില്ലേ ഇത് സോപ്പ് കുമ്പളയാണ്, ഈ ഇഷ്യൂ തീരും, ഈ പ്രസ്ഥാനം രക്ഷപ്പെടും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരിക്കലും തന്നെ അള്ളാഹു വല്ലാത്ര വിളിച്ച് പ്രാർത്ഥിച്ചത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയൂല, ജിന്നേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ഒരു മുജാഹിദിനെ നിങ്ങൾ കാണിച്ചു തരോ? ഞങ്ങളോ സലാത്ത് നഗറിൽ വെച്ച് റസൂലുള്ളാനെ വിളിച്ച് തേടുന്ന ക്ലിപ്പ് എത്ര സ്ഥലത്ത് ഞങ്ങൾ ഇട്ടു, നിങ്ങൾ കണ്ടിക്കാൻ സാധിച്ചോ? ഒന്ന് കണ്ടോളി, ആ ക്ലിപ്പൊക്കെ ഞങ്ങൾ മറന്നുപോയി ഞങ്ങൾ വിചാരിച്ചത്, ഒന്ന് കണ്ടോളി. ഞങ്ങളെല്ലാം
സാധുക്കളാണ് തങ്ങള്, ഞങ്ങളെ സദസ് കാണുന്നല്ലോ തങ്ങള്, ഞങ്ങൾ അവസ്ഥ കാണുന്നല്ലോ തങ്ങള്, ഇത്ര മണിക്കൂറായി വന്നിരിക്കുന്നത് തങ്ങള്, ഇതിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങള്, മൃഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങള്, മൃഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങള്, ഉടയ തങ്ങള്, അവരുടെ തങ്ങള്, അവിടത്തെ വേണ്ടിയാണ് ലോകത്തെ അള്ളാഹു പഠിച്ച തങ്ങള്, സാധുക്കളാണ് തങ്ങള്, ഞങ്ങളെ കൈവടിയല്ല തങ്ങള്, അതികളാണ് തങ്ങള്, ദോഷികളാണ് തങ്ങള്, രക്ഷപ്പെടുത്ത. നിസ്കരിക്കാൻ നിൽക്കുമ്പോഴും കൂടി ഇങ്ങനെ ഉണ്ടാകുമോ? എന്താ ഇബാദത്ത്? അഖസാഗായത്തിൽ ഖുദൂ ഇവത്തതല്ലുൽ, അങ്ങേയറ്റത്തെ വിനയത്തിന്റെയും താഴ്വയുടെയും പ്രകടനം. അതല്ലേ ഇവിടെ കണ്ടത്? നിസ്കരിക്കാൻ നിൽക്കുമ്പോനെ കോട്ടാവിട്ട് അവിടെ മാന്തി ഇവിടെ മാന്തി ലേ എന്ന ജാരത്തിന്റെ മുമ്പ് കട ചെന്നാലോ കൈകാലുകൾ വരച്ച് അല്ലേ, കാൽ തല താന്ന് കണ്ണു നീരൊഴിച്ച് ഗദ്ഗദം അല്ലേ. ശരിയായ ആരാധന അള്ളാഹു അല്ലാത്തിനെ വിളിച്ച് പ്രാർത്ഥിക്ക. പച്ച കതിന് വേണ്ടി പരിശുദ്ധ റമദാൻ മാസത്തിൽ പോലും കട്ടപ്പാടത്തെ കാളുകളെ വിളിച്ചു കൂട്ടുകയാണ് സലാത്ത് എന്നും പറഞ്ഞിട്ട്. ഇത് മാത്രോ ശരിക്കുള്ള സുജൂദ് തന്നെ സുഹൃത്തുക്കളെ ഇവർ ചെയ്തുകൊണ്ടിരിക്കല്ലേ. എന്നാ ഇങ്ങനെ നമ്മൾ പറഞ്ഞ യാ ജിന്നേ, ഏ യാ ജിന്ന് എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചിടോ, യാ ഇഫ്രീത് തന്നുണ്ടോ, ഒരൊറ്റ ക്ലിപ്പ് കാണിക്കാൻ കഴിയോ? ഞങ്ങളെ കുറിച്ച് പറഞ്ഞ് നടക്കുന്നവർക്ക് കാണിക്കാൻ സാധിച്ചോ? അവരെന്നെ ഇപ്പൊ പിന്നോട്ട് പോയത് ഞങ്ങൾ കണ്ടത്. തെളിയിക്കാൻ കഴിയില്ല. മടവൂരികളെ ഞങ്ങൾ എത്ര കാലം വെല്ലുവിളിച്ചു. ഞാൻ അടക്കമുള്ള അനസ് മൗലവിയും അനീഫ് കായക്കൊടിയും ഈ പറഞ്ഞ അബ്ദുറഹ്മാൻ സലഫിയും ഞങ്ങളൊക്കെ വെല്ലുവിളിച്ചു, കൊണ്ടുവരൂ മടവൂരികളെ. ഒരൊറ്റ മടവൂരിക്ക് കൊണ്ടുവരാൻ സാധിച്ചോ? സാധിക്കില്ല. പച്ച നുണ പറഞ്ഞിട്ട് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തിയാണ് മടവൂരികൾ ചെയ്തത് അല്ലേ. കഴിഞ്ഞ 10 കൊല്ലമായി ഈ ശിർക്കാരോപണവുമായി അവർ നടന്നു. ഇസ്ലാഹ് മാസികല്ലെന്ന് വന്നപ്പോ ശിർക്കാരോപണം മൂവർ സംഘം ശക്തിപ്പെടുത്തി. പക്ഷേ ഞങ്ങൾ ഒന്നിച്ചു നേരിട്ടു. സംഘടനയുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കി. നിങ്ങൾ നോക്ക്, വൈലത്തൂര് തങ്ങള് ജാറത്തുങ്ങൾ സുജൂദ് ചെയ്യാണ്, കേട്ടോളൂ. ഇതൊക്കെ ഞങ്ങൾ മറന്നു എന്നാ വിചാരിച്ചത്. ഇങ്ങനത്തെ എത്ര ക്ലിപ്പ് ഉണ്ട്, ഇൻഷാല്ല നിങ്ങളൊന്ന് ഇറങ്ങി ക്യാമ്പയിനേറ്റ് ഇതൊക്കെ ഒന്ന് ജനങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ നിങ്ങളെ തൗഹീദ് എന്തുമാത്രം അചഞ്ചലമാണെന്ന് നമുക്കൊന്ന് തെളിയിച്ചു കൊടുക്ക. പച്ചയായ ശിർക്ക് അല്ലാഹുവിന്റെ റസൂല് മരിക്കുന്നതിന്റെ മണിക്കൂറുകൾക്ക് പോലും പറഞ്ഞ വിഷയം എന്താ? ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ ഇത്തഖദു ഖുബൂർ അംബിയാഇഹിം മസാജിദ. ജ്യോതിക്രിസ്ത്യാനികളുടെ മേൽ അല്ലാഹുവിന്റെ ശാപം ഉണ്ടാവട്ടെ, അവർ അവരെ അംബിയാഇന്റെ ഖബറിനെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റി. ഇതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയിഷമ്മ ബീവിയുടെ വിരിമാരിൽ തലവെച്ചുകൊണ്ടാണ് പുണ്യ റസൂലിന്റെ അന്ത്യനിമിഷം കഴിച്ചു കൂട്ടിയത്. ആയിഷ റളിയല്ലാഹുവിന് പറയാണ്, എന്തിനാണ് ആ പറഞ്ഞതെന്നറിയോ? ജൂതക്രിസ്ത്യാനികളെ ശപിച്ചുകൊണ്ട് അരിശം തീർക്കാനല്ല. പിന്നെയോ യുഹദ്ദിറു മിസ്ലല്ലദീ സനഉ, മറ്റൊരു റിപ്പോർട്ടിൽ യുഹദ്ദിറു മാ സനഉ, അവർ ചെയ്തതിനെ കുറിച്ച് തന്റെ ഉമ്മത്തിന് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. കണ്ടോ, വലൌലാദാകൗ ബിറിസ ഖബറുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാന്റെ ഖബർ വെളിയിൽ എവിടെയും ആക്കാതെ ആയിഷമ്മ ബീബിന്റെ പ്രൈവറ്റ് റൂമിൽ റസൂലുള്ളാനെ മറവ് ചെയ്യാൻ ഒരു കാരണം ഇതാണ്, വെളിയിലാക്കിയാൽ തുറന്ന സ്ഥലത്താക്കിയാൽ ജനങ്ങൾ ആരാധനാ കേന്ദ്രമാക്കുമോ എന്ന് പേടി. അപ്പൊ ഖബർ ആരാധനയെ സംബന്ധിച്ച് ഉമ്മത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള റസൂൽ, അലാ വഇന്ന മൻ കാന ഖബലകും കാനൂ യത്തഖിദൂന ഖുബൂർ അംബിയാഇഹിം വസാലിഹിം മസാജിദ. നിങ്ങൾ അറിയണം, നിങ്ങളെ മുമ്പുള്ളവർ അംബിയാഇന്റെയും സാലിഹിങ്ങളെയും ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കിയിരുന്നു. അത് വളരെ വ്യക്തമായി പറഞ്ഞു. വഇന്നി അൻഹാക്കും മന്ദാലിക, ഞാനിതാ നിങ്ങളോട് അതിനെ വിരോധിക്കുന്നു. ഈ പച്ചയായ ശിർക്കിനെതിരിലാണ് ഇസ്ലാഹി പ്രസ്ഥാനം പടനയിച്ചത്. ഈയുള്ളവൻ കഴിഞ്ഞ 30 വർഷമായി ആദർശ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പ്രസംഗരംഗത്ത് വന്നിട്ട് ഏതാണ്ട് 20 കൊല്ലം 25 കൊല്ലങ്ങളായി. വാദപ്രതിവാദവും ഗണ്ഡനമണ്ണനും ലേഖനവും ഒക്കെ ആയിട്ട്. എന്നിട്ട് എന്നെ കുറിച്ച് ഇപ്പൊ പറഞ്ഞെന്താണെന്നറിയോ? പുഴയിൽ വീണാൽ പ്രാണരക്ഷാർത്ഥം ജിന്നിനെ വിളിക്കാന്ന്. എന്തണ്ട വിചിന്തനത്തിൽ വന്നിരിക്കുക? സത്യപത്രം എന്ന് വിചാരിച്ച്, സത്യപ്രസ്ഥാനം എന്ന് വിചാരിച്ച് പൈസ കൊടുത്തു വന്ന സാധനം അപ്പൊ ആളുകൾ പറഞ്ഞു വേണ്ടെന്നാ പറയണത്. കാരണം അങ്ങനത്തെ അച്ചടിച്ചു വരുന്നത്, ഈ കോക്കസ് നമ്മുടെ പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്തു, സി ഡി ടവർ ഹൈജാക്ക് ചെയ്തു, അവസാനം വിചിന്തനവും ഹൈജാക്ക് ചെയ്തു. കണ്ടോ,
പുഴയിൽ മുങ്ങി മരിക്കാൻ തുടങ്ങുന്നൊരു വ്യക്തി പ്രാണരക്ഷാർത്ഥം ജിന്നിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചാൽ അത് ശിർക്കാവുകയില്ല എന്ന വാദം അതിശയകരമാണ്. ദീർഘകാലം തൗഹീദി പ്രചരണ രംഗത്തുണ്ടായ സക്കരിയ സലാഹിയുടെ ആദർശമാറ്റത്തിൽ പിറകിൽ ഗൂഢാലോചനയുള്ളതായി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാസർഗോട്ട് നല്ല റിപ്പോർട്ടാ. അപ്പൊ പുഴയിൽ മുങ്ങി മരിക്കാൻ നേരത്ത് ആരെങ്കിലും ജിന്നിനെ വിളിക്കുവോ? ഇല്ല. ഹനീഫ് കായക്കുടിന്റെ സ്ഥലത്ത് പറയുന്നുണ്ട് എല്ലാവർക്കും അറിയാം ജിന്നിനെ വിളിക്കൂലെന്ന്. പിന്നെ എന്തിനാ അത് കൊണ്ടുവരുന്നത്? അത് റുഖ്യ നടത്തുമ്പോ ജിന്നിനോട് സഹായം തേടാനാണ് ഓന്റെ വക. കണ്ടോ സുഹൃത്തുക്കളെ, സംഗതി എന്താണെന്നറിയോ? ഒരു തൗഹീദിന് ഒരു പുതിയ വ്യാഖ്യാനം കൊണ്ടുവന്നിട്ട് അത് ഉമ്മർ മൗലവിന്റെ തൗഹീദാണ്, കുഞ്ഞീദ് മദന്റെ തൗഹീദാണ്. അതന്നെ 2006 പുതിയ തൗഹീദ് ഉണ്ടാക്കിയപ്പോ സലാം സല്ലമയും പറഞ്ഞത്. അബ്ദുസലാം സല്ലമയുടെ തൗഹീദ് 2006 അന്ന് മൂപ്പര് പറഞ്ഞെന്താ? കുഞ്ഞീദ് മദനിയുടെ തൗഹീദാണ് ഞങ്ങളുടേത്, ഉമ്മർ മൗലവിയുടെ തൗഹീദാണ് ഞങ്ങളുടേത്. അതേ വാക്കിപ്പ ഇവരും ഏറ്റെടുത്തു. എന്നിട്ട് പറയാണ് കാണാത്ത മാർഗത്തിലൂടെ സഹായിക്കും, കാണാത്ത മാർഗത്തിലൂടെ ഉപദ്രവിക്കും എന്നൊക്കെ വിശ്വസിച്ചാൽ ആ അടിസ്ഥാനത്തിൽ ചോദിച്ചാൽ ശിർക്കാകും. എന്നിട്ട് പുഴയിൽ വീണ ഉദാഹരണം പറഞ്ഞു. ഒരാള് പുഴയിൽ വീണു, നീന്താൻ അറിഞ്ഞൂടാ, അപ്പൊ മൊയ്തീൻ ശേഖേ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥനയാണ്. കാരണം മൊയ്തീൻ ശേഖ് വരുന്നതും രക്ഷിക്കുന്നതും കാണാത്ത മാർഗത്തിലൂടെ, കണ്ണ് കാണൂല. അള്ളാഹുവേ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അത് തൗഹീദാണ്. അതേസമയം ഒരാൾ കരക്ക് നിൽക്കുന്ന ജോസഫിനെ വിളിച്ചു, ജോസഫ് ഏട്ടാ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പോഴോ ജോസഫ് വെള്ളത്തിൽ ചാടുന്നതും ഇവനെ പിടിക്കുന്നതും ഇവന്റെ മുടി പിടിച്ച് കരയിൽ കൊണ്ടുപോകുന്നതും കാണുന്ന മാർഗത്തിലൂടെയാണ്. അതുകൊണ്ട് അത് ശിർക്കല്ല. യഥാർത്ഥത്തിൽ ശിർക്കാകുന്നതും ആകാത്തതും കണ്ണുകൊണ്ട് കാണുന്നുണ്ടോ ഇല്ലേ എന്നതാണോ? അദൃശ്യ മാർഗം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അഭൗതിക മാർഗം. അഭൗതിക മാർഗം, അദൃശ്യ മാർഗം എന്നൊക്കെ പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ള മാർഗം. അപ്പൊ ജോസഫ് സഹായിക്കുന്നത് കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ അയാളെ കുറിച്ച് മനസ്സിലൊരു അഭൗതിക വിശ്വാസം ഉണ്ടാവുകയില്ല, അങ്ങേയറ്റത്തെ വിനയവും താഴ്മയും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് അതെന്താകുന്നത്? ഇബാദത്താകാത്തത്, പ്രാർത്ഥനയാകാത്തത്. അപ്പോ ഒരു കുസൃതി ചോദ്യം. എന്താ ചോദ്യം? ആ പുഴക്കരയിൽ ഒരു ജിന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ജിന്നെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാലോ? അങ്ങനെ ഒരു ജിന്നില്ലല്ലോ. റസൂൽ പറഞ്ഞിട്ടുണ്ടോ പുഴക്കരയിൽ ജിന്നുണ്ടാവും നിങ്ങൾ വിളിച്ചോളി? റസൂൽ വിളിച്ചിട്ടുണ്ടോ? സഹാബത്ത് വിളിച്ചിട്ടുണ്ടല്ലോ. വിളിക്കാൻ പാടില്ലത്, ശിർക്കിലിന്റെ വഴിയാണത്, അതുകൊണ്ട് തന്നെ ഹറാമുമാണ്. അപ്പൊ ചില ആളുകൾക്കൊരു ചോദ്യം, ശബ്ദം കേൾക്കുന്ന ദൂരത്ത് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഉണ്ടെങ്കിൽ സഹായിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ളൂ, പ്രാർത്ഥന ഒന്നും എന്റെ മനസ്സിലില്ലല്ലോ, അപ്പൊ പിന്നെ എങ്ങനെ ശിർക്കാകുക? അങ്ങനെയാണെങ്കിൽ ശിർക്കാകൂല, അത് ശിർക്കില് ഇസ്ലാം എന്ന് പുറത്തു പോണ ശിർക്കല്ല എന്ന് പറഞ്ഞു. കണ്ടോ സക്കരിയ സലാഹി പുഴയിൽ വീണാൽ ജിന്നിനെ വിളിക്കാന്ന് പറയണു, എന്താ ചെയ്യാ? എന്നിട്ട് അങ്ങോട്ട് കുപ്രചരണം നടത്തിയിരിക്ക. എന്നിട്ട് ഞാനിത് കടവത്തൂരിലിട്ട് വിശദീകരിച്ചു. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് അനസ് പോലും വീണ്ടും അതന്നെ ഇടുന്നത്, കാരണം വേറൊന്നുമില്ല. അപ്പോ ആദ്യം തന്നെ പിന്നെ എന്റെ ക്ലിപ്പ് ഇടുമ്പോ കാണുന്നത് സെപ്റ്റംബർ 10 ആ പുറത്താക്കിയ ശേഷം ഉള്ളതാ. ആളുകൾക്ക് അപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും സക്കരിയ സലാഹി ജിന്നിനെ വിളിക്കാന്ന് പറഞ്ഞ ക്ലിപ്പ് ഇങ്ങനെ കാത്തു നിൽക്കുക. ഏയ് കല്ലിക്കണ്ടിക്കാരും കടവത്തൂരുകാരും ഒറ്റൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ പരിപാടി കഴിഞ്ഞ് നോക്കുമ്പോ ഓരോന്നിന്റെ മോന്തൊക്കെ ഒരു തെളിവ് കുറവ്, തെളിവ് കിട്ടിയില്ല. എന്താ വാസ്തവത്തിന് സംഭവിച്ചത്? പുഴയിൽ വീണ ജിന്നിനെ വിളിക്കാന്ന് ഞാൻ പറഞ്ഞാണോ? പറഞ്ഞിട്ടില്ല. വിളിക്കാൻ പാടില്ല, ഹറാമാണ്. കാരണം എന്താ? അത് ശിർക്കിലേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് ഒരു മുഅ്മിൻ വിളിക്കാൻ പാടില്ല. ഹറാം എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്താൽ ശിക്ഷയുള്ളതും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമായ കാര്യം. അപ്പൊ ഒരാൾ അങ്ങനെ വിളിച്ച ശിക്ഷിക്കപ്പെടുകയാണ്, അയാൾ അതിലൂടെ ശിർക്കിലെത്തിപ്പെടുന്ന ഞാൻ പറഞ്ഞത്. കേട്ടോളി നിങ്ങൾ ആ ക്ലിപ്പൊന്ന്. പിന്നെ അഭൗതിക സിദ്ധികളല്ലേ, അഭൗതിക സിദ്ധികളോട് സഹായം ചോദ്യം ശിർക്കല്ലേനാ? നമ്മള് പണ്ടേ പറഞ്ഞിട്ടുള്ളത് ഈ അഭൗതികം, അദൃശ്യം, കാര്യകാരണ ബന്ധത്തിന് അതീതം, ഇതൊക്കെ ഒരേ അർത്ഥത്തിലാണ്. അതൊന്നും കണ്ണ് കാണാത്തതെന്നുള്ള അർത്ഥത്തിലല്ല. ഇപ്പോ ഇവിടെ ഉദാഹരണം പറഞ്ഞു, ഉമർ മൗലവിയുടെ തൗഹീദാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ്? പുഴയിൽ വീഴുന്ന സന്ദർഭത്തിൽ കരക്കുള്ള ജോസഫേ എന്ന് വിളിച്ചാൽ അത് ശിർക്കല്ല. കാരണം ജോസഫ് വരുന്നതും നീന്തി വന്ന് രക്ഷപ്പെടുന്നതും നമ്മൾ കാണുന്ന മാർഗത്തിലാണ്. മൊയ്തീ ശൈഖേ എന്ന് വിളിച്ചാൽ ശിർക്കാണ്, കാരണം കാണാത്ത മാർഗത്തിലാണ്. ഈ അദൃശ്യം എന്നതിന് കണ്ണ് കാണാത്താണ് അർത്ഥം അല്ല. അത് മാത്രമല്ല അതിനർത്ഥം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാനാണ്. മനസ്സിലായില്ലേ? ജോസഫ് സഹായിക്കുന്നത് മനുഷ്യൻ അള്ളാഹു കൊടുത്തിട്ടുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ടാണ് ജോസഫിനോട് നമ്മൾ ചോദിക്കുന്നതും. മൊയ്തീ ശൈഖിനോട് ചോദിച്ചാൽ മൊയ്തീ ശൈഖ് മരിച്ചാളാണ്, അയാൾക്ക് അങ്ങനെ കഴിവില്ല, ഇല്ലാത്ത കഴിവാ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോ നമ്മളെ മനസ്സിൽ അഭൗതിക വിശ്വാസം വരും, അക്സാകായത്തിൽ ഖുദൂഉ് വരും. കരക്ക് നിൽക്കുന്ന ജോസഫിനോട് ചോദിച്ചാൽ അക്സാകായത്തിൽ ഖുദൂഉ് വരൂല.
അവിടെ ഒരു ജിന്നുണ്ടെങ്കിലോ, ജിന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ല എന്ന് ഇപ്പൊ നമ്മളെന്നെ പറഞ്ഞു. ഇനി ഒരാൾ അങ്ങനെ അവിടെ ഒരു ജിന്നു ഉണ്ടെങ്കിൽ എന്നെ കരക്കയറ്റി രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അത് പാടില്ലാത്ത ഹറാമായ വിളിയാണത്, ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. ഹറാമാകുന്ന വിളിയാണ്, ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ് എന്ന് വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്താ പറയണത്? അങ്ങനെ വിളിക്കാം എന്ന് സക്കരിയ സലാഹി പറഞ്ഞു. അപ്പൊ ഈ ക്ലിപ്പ് കണ്ടപ്പോ കടവത്തൂർക്കാർക്ക് മനസ്സിലായി ഒന്നുമില്ല കയ്യില്. എന്ന് മാത്രമേ ഉള്ളൂ. അത് കാരണം എന്താ? ഇവിടെ എന്റെ ഒച്ച കേൾക്കുന്നത് ഇപ്പരിധിയിലുണ്ട് എന്നാണ് അയാളെ മനസ്സിലുള്ളത്. അപ്പോ മനസ്സിൽ അഹസാകായത്തിൽ ഹുദൂഉ വരുന്നില്ല. ഇതിപ്പോ വലിയ ഇഷ്യൂ ആക്കിയിട്ട് കൊണ്ടിടക്കപ്പോ വലിയ ഇഷ്യൂ ആക്കി. വാസ്തവത്തിൽ ഞാൻ പല സ്ഥലത്തും പറഞ്ഞു, ഞാനൊരു നോട്ടീസ് തന്നെ ഇറക്കിയിട്ടുണ്ട്. ശിർക്കാരോപകരോട് എനിക്ക് പറയാനുള്ളത് എന്ന് ആ നോട്ടീസിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ വാദമില്ല, ഈ നോട്ടീസിനൊക്കെ പുറത്തുനിന്ന് കിട്ടും. ഇതിന്റെ അവസാനം പറഞ്ഞിട്ടുണ്ട്, ജനപ്രദേശത്തോ മരുഭൂമിയിലോ യാ ഇബാദല്ലാ എന്നല്ല, യാ അല്ലാ എന്നാണ് വിളിക്കേണ്ടത് എന്ന് ഞാൻ ആവർത്തിച്ചു പറഞ്ഞ ആദർശം ഇവിടെ വീണ്ടും വ്യക്തമാക്കുന്നു. അപ്പൊ പുഴയിലാകട്ടെ, കരയിലാകട്ടെ, കടലിലാകട്ടെ, ജനപ്രദേശത്താകട്ടെ, വിജനപ്രദേശത്താകട്ടെ, എല്ലായിടത്തും അല്ലാനെ വിളിക്കേണ്ടത്. ഒരു സ്ഥലത്തും ഒരു ജിന്നിനെയും ഒരു മലക്കിനെയും വിളിക്കാൻ പാടില്ല. വിളിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല, റസൂല് വിളിച്ചിട്ടില്ല, സ്വഹാബത്ത് വിളിച്ചിട്ടില്ല. അത് ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു മുഅ്മിൻ അത് ചെയ്യാൻ പാടില്ല. നിഷിദ്ധമാണത്, ഹറാമാണത്, പാടില്ലാത്തതാണ്. ഇത് ഇത്ര വ്യക്തമായി പറഞ്ഞിട്ട് വീണ്ടും ശിർക്കാരോപിക്കുകയാണ്. ശിർക്കാരോപിക്കുന്നതിനാ സംഘടനയിൽ പിടിച്ചു നിൽക്കാൻ. ഒരു വിഭാഗം ആളുകൾ ശിർക്കിലേക്ക് പോയി, ശിർക്കിൽ നിന്ന് ഈ പ്രസ്ഥാനത്തെ രക്ഷപ്പെടുത്തിയത് അബ്ദുറഹ്മാൻ സലഫിയാണ് എന്ന് വരുത്തി തീർക്കണം. അതിനുവേണ്ടിയാണ് സുഹൃത്തുക്കളെ ഇപ്പൊ പറഞ്ഞ വേറൊരാരോപണം എന്താണെന്നറിയോ? ഞാൻ അയ്യപ്പാന്ന് വിളിക്കാന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറയോന്ന് ചില ആളുകൾ ചേ വിളിക്കാന്നു ക്ലിപ്പുണ്ട് കാണിച്ചു നോക്കുമ്പോ എന്താ സംഗതി അറിയോ? ജമിയത്തുൽ ഉലമയില് ഈ തൗഹീദ് തിരുത്തിയിട്ട് പുതിയ തൗഹീദ് ഉണ്ടാക്കിയിട്ട് തീരുമാനമെടുത്തപ്പോ എന്നോട് ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ മടിച്ചു, ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭീഷണിയായി, സക്കരിയ മാത്രം ഒപ്പിടാ, അവിടെ നിന്ന് പോയാൽ ഈ സംഘടന പിളരും, നീ പുറത്തേക്ക് പോയി സംഘടന രണ്ട് കഷ്ണമാകും, അതിന്റെ പിന്നെ സംഘടനയിൽ പ്രശ്നം ഉണ്ടാകും, ജനങ്ങൾ ചേരി തിരിയും എന്ന് മാത്രല്ല അന്റെ വസീലത്ത് ശിർക്കും ഹറാമെന്നും ഞങ്ങൾ പറയില്ല, ശിർക്കാണെന്ന് എല്ലാവരും ഒപ്പിട്ടു, സക്കരി ഒപ്പിട്ടില്ല എന്ന് മാത്രമേ ഞങ്ങൾ പറയുള്ളൂ എന്ന് പറഞ്ഞു. എന്ന് മാത്രല്ല അവസാനം ടി പി പറഞ്ഞു, സക്കരിയ എന്തിനാ ഒരു പ്രശ്നത്തിന് കിടേ, എന്തിനാ നമ്മൾ തമ്മിൽ രണ്ടഭിപ്രായം, ഏതായാലും ഇത് അനുവദനീയാന്ന് സക്കരിയ കൈപ്രായമല്ലോ. അള്ളാഹനോട് മാത്രം ചോദിക്കേണ്ട കാര്യമാണോ? ശിർക്കാണ്. നമ്മളെല്ലാവരും ഒറ്റയിപ്രായത്തിൽ. ഇനി അള്ളാഹനോട് മാത്രം ചോദിക്കേണ്ടതല്ല, അതിന്റെ കൈവപ്പെട്ടതാണെങ്കിലോ ചോദിക്കാൻ നിനക്ക് അഭിപ്രായമില്ലല്ലോ. ഹറാമാണ്, ശിർക്കിലേക്കുള്ള വസീലയാണ്, അതുപോലെ തന്നെ അത് ആ ബാബ് അടക്കേണ്ടതാണ്, വർജിക്കപ്പെടേണ്ടതാണ്. ഇതൊക്കെ അല്ലേ സക്കരിയാന്റെ അഭിപ്രായം. അപ്പൊ ശിർക്കിലേക്കുള്ള വസീലയും ശിർക്കും വലിയ വ്യത്യാസമുണ്ടോ? ഒന്ന് ഒപ്പിട്ടൂടെ, എന്തിനാ ഒരു സംഘടന, ഇനി ഒരു പിളർപ്പും ഒരു കുഴപ്പം? അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വല്ലാതെ ഭയപ്പെട്ടു. കാരണം എന്താണെന്നറിയോ? ഈ സംഘടന എന്റെ ഒരു ഒപ്പിന്റെ പേരിൽ പിളരാൻ പോവാണ്, ആളുകൾ ചേരി തിരിയും, പള്ളിയിൽ കേസ്, മദ്രസയിൽ കേസ്. അപ്പൊ ഞാനത് ഭയപ്പെട്ടു, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത് പോലെയായി യഥാർത്ഥത്തിൽ ആ ഭീഷണി. അങ്ങനെ വലിയൊരു ഫിത്തന ഭയന്നിട്ട് ഞാൻ ഒപ്പിട്ടു. എന്നിട്ട് ഞാൻ പലരും അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ എന്തിനാ ഞങ്ങൾ അങ്ങനെ ഒപ്പിട്ടത്? ഞാൻ ഇവിടെ നിർബന്ധിതാവസ്ഥയിൽ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഒരു ഫിത്തന ഒഴിവാക്കാൻ വേണ്ടി ഒപ്പിട്ടതാ? ഏതായാലും ഇത് ജായിസാണെന്ന് എനിക്ക് അഭിപ്രായമില്ലല്ലോ. അത് ജായിസാണ്, ഒന്നും ചോദിക്കാൻ പാടില്ല എന്നല്ലേ നമ്മളെ അഭിപ്രായം? ഭൗതികവും ചോദിക്കാൻ പാടില്ല, അബൗതികവും ചോദിക്കാൻ പാടില്ല, കൈവപ്പെട്ടും ചോദിക്കാൻ പാടില്ല, കൈവപ്പെടാത്തതും ചോദിക്കാൻ പാടില്ല എന്ന്. പിന്നെ ഹുക്കുമിന്റെ കാര്യത്തിൽ മാത്രം ശിർക്കാകുന്നതും ആകാത്തതും ഉണ്ട് എന്നല്ലേ? അതുകൊണ്ട് എല്ലാം ശിർക്കാണെന്ന് പറഞ്ഞതിന് ഒപ്പിട്ട് കൊടുത്താൽ ഒരു ഫിത്തന അവസാനിക്കുമെങ്കിൽ, ആ ചർച്ച ഇവിടെ അവസാനിക്കുമെങ്കിൽ അവസാനിക്കട്ടെ. എന്നിട്ട് ഞാനൊരു ആയത്തോതി, സൂറത്ത് നഹലിലെ 106-ാമത്തെ ആയത്ത്. അതിലെന്താ പറയുന്നത്? ആരെങ്കിലും ഒരാൾ ഈമാനിനു ശേഷം കുഫറിന്റെ വാക്ക് പറഞ്ഞാൽ, നിർബന്ധിതാവസ്ഥയിൽ കുഫറിന്റെ വാക്ക് പറയാൻ നിർബന്ധിക്കപ്പെട്ടാൽ അതിൽ കുറ്റമില്ല. കുഫറിന്റെ വാക്ക് പറഞ്ഞാൽ പോലും നിർബന്ധിതാവസ്ഥയിൽ കുറ്റമില്ല എന്നല്ലേ പിന്നെപ്പോ ഒയ്യൊരു ഒപ്പിട്ടത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു, നിർബന്ധിക്കപ്പെട്ടതിന് ഉദാഹരണം. നമ്മളിങ്ങനെ വണ്ടിയിൽ പോവാണ്, അപ്പൊ താലപ്പൊലിയോ അയ്യപ്പം വിളക്കോ കണ്ട്, വണ്ടി തടഞ്ഞു, പൈസ ചോദിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു, നിങ്ങൾ അമ്പല വിശ്വാസികൾ നടത്തേണ്ട കാര്യമാണ്, നമ്മളോട് ചോദിച്ച് നിർബന്ധിക്കുന്നതിൽ അർത്ഥമില്ല. ഞങ്ങളെ പള്ളിയിലൊരു ആരാധനയ്ക്ക് ഞങ്ങൾ നിങ്ങളോട് പൈസ ചോദിക്കാറുണ്ടോ? നിങ്ങളൊരു പാവപ്പെട്ടവനെ സഹായിക്കാനോ വീട് വെക്കാനോ മരുന്ന് വാങ്ങിക്കാൻ ഞങ്ങൾ തരാ. അപ്പൊ ചില ആൾ വരുന്ന അയാൾ പോയിക്കോട്ടെ എന്ന് പറയും, എന്നാ ചില ആളങ്ങനല്ല, അത് പറ്റില്ല, ഇറങ്ങടാ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ഡോറ് തുറക്കും, ഇറക്കും, പിടിച്ചിറക്കും, വിളിയടാ അയ്യപ്പ ശരണെന്ന് വിളിക്ക്. അങ്ങനെ ഭീഷണിപ്പെടുത്തി ഗുണ്ടകളൊന്നായി ചെന്നിട്ട് ശൂലവും മറ്റൊക്കെ കയ്യപ്പിടിച്ചിട്ട് പറയുമ്പോ ചിലപ്പോ നമ്മൾ വിളിച്ചു പോകൂലേ,
ഇതാണ് വിഷയം. നിർബന്ധിച്ചതിനും ഉദാഹരണം പറഞ്ഞതാ. ആ ഉദാഹരണം തെറ്റായിപ്പോയി. അതിപ്പോ ബാദശാത്തങ്ങളെ ജാറത്തങ്ങ് കൊണ്ടുപോയിട്ട് വിളിയടാ ബാദശാത്തങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ മതിയെന്ന് അതിന് പറഞ്ഞ അയ്യപ്പനായിപ്പോയി. അല്ലോ അതിൻ്റെ പേരിൽ എന്തെല്ലാം, ഇപ്പം ഞാൻ അയ്യപ്പനെ വിളിക്കാമെന്ന് പറഞ്ഞു എന്നാ വിഷയം തന്നെ മാറ്റിപ്പോയി. കാരണം ഒരു തെളിവ് കിട്ടുന്നില്ല, ശിർക്കാരോപണത്തിന് തെളിവ് കിട്ടുന്നില്ല. അപ്പം ഞാൻ സൂറത്ത് നഹ്ല് 106 പരിഭാഷ ചെറിയ മുണ്ടവും അതുപോലെ തന്നെ കുഞ്ഞോമത് പറപ്പൂർ എഴുതിയതെന്താ, നിർബന്ധിതാവസ്ഥയിൽ വിഗ്രഹാരാധന ചെയ്താൽ പോലും അതിൽ കുറ്റമില്ല എന്നാണ്. ഈ അനസ് മുസ്യാർ തന്നെ പണ്ട് മടവൂരികൾക്ക് മറുപടി പറഞ്ഞപ്പോൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട്. നിർബന്ധിതാവസ്ഥയിൽ മയ്യത്ത് തിന്നാൻ പറ്റുമോന്ന് അബ്ദുസലാം സല്ലബിന്റെ ഒരു പുസ്തകത്തിൽ അങ്ങനെ വന്നതിനെ പറ്റി ചോദ്യം വന്നപ്പോ ഈ ആയത്ത് ഉദ്ധരിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്. മാത്രല്ല അമാനി മൗലവിയുടെ പരിഭാഷയിൽ വ്യക്തമായി ആയത്തിന്റെ വിശദീകരണം പറഞ്ഞെന്താ, സത്യവിശ്വാസം ത്യജിക്കുവാൻ വേണ്ടി ശത്രുക്കളുടെ ഭാഗത്ത് അസഹ്യമായ മർദ്ദനങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ തൽക്കാലം രക്ഷപ്രാപിക്കുവാനായി പുറമേ കുഫുർ അവിശ്വാസം അഭിനയിക്കുന്നതിന് വിരോധമില്ലെന്ന് ഈ വചനത്തിന് വ്യക്തമാകുന്നു. അമ്മാർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും അതാണ് കാണിക്കുന്നത്.